हाय डियर स्टूडेंट्स, एसएलसी केमिस्ट्री उड़े फुल चैप्टर रिवीजन डे सेकंड पार्टी लेक येल्ला कुट्टिकार कुम स्वागतम। कहीं ये पार्टील नम्मला टेस्ट बुक वॉल्यूम वन इंडे मुरीवन भागंगलों कवर चेदो समयम कूड़ुन्नु येन्ना ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. നമുക്ക് ഈ വീഡിയോയിൽ നമുക്കതിൻ്റെ സെക്കൻഡ് പാർട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഫിഫ്ത്ത് ചാപ്റ്റർ മുതലാണ്, നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൻ്റെ സെക്കൻഡ് വോളിയം. ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് ചാപ്റ്ററിൻ്റെ പേര് അലോഹ സംയുക്തങ്ങൾ, കോമ്പൗണ്ട്സ് ഓഫ് നോൺ മെറ്റൽസ് എന്നാണ്. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ഓരോ കൺസെപ്റ്റുകളിലൂടെയും കടന്നു പോകാം. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ആദ്യം അമോണിയയെക്കുറിച്ചാണ്. അമോണിയ പരീക്ഷണശാലയിലെ നിർമ്മാണം, കൺസ്ട്രക്ഷൻ ഓഫ് അമോണിയ ഇൻ ലബോറട്ടറി. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ അഭികാരകങ്ങളാണ്, എന്തൊക്കെ റിയാക്റ്റൻസ് ആണ് അമോണിയ ഉണ്ടാക്കാൻ നമ്മൾ എടുക്കേണ്ടത്. ഒന്ന് അമോണിയം ക്ലോറൈഡ്, രണ്ട് കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്, NH4Cl സി എ ഓയിസ് ചോയ്സ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്ട്സുകൾ, ഒന്ന് കാൽഷ്യം ക്ലോറൈഡാണ്, രണ്ട് അമോണിയ ആണ്, രണ്ട് വാട്ടർ വേപ്പർ H2O ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചൂടാക്കുമ്പോൾ ഈ അമോണിയയും ക്ലോറൈഡും കാൽഷ്യം ഹൈഡ്രോക്സൈഡും ഇവിടെ ഹീറ്റ് ആക്കുമ്പോൾ ഈ കാൽഷ്യം ക്ലോറൈഡും അമോണിയയും വാട്ടറും ഇതിലൂടെ ഫോം ചെയ്യും. അത് ഈ പൈപ്പുകളിലൂടെ പാസ് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഡ്രൈയിങ് ടവർ ഉണ്ട്, ശോഷകാര സ്തംഭം. അതിൽ നമ്മൾ കാൽഷ്യം ഓക്സൈഡ് നീറ്റു കക്ക എന്ന് പറയുന്ന ക്യുക്കലൈം എന്ന് പറയുന്ന സബ്സ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വാട്ടർ വേപ്പറും അമോണിയയും പാസ് ചെയ്യിക്കുമ്പോൾ ഈ ശോഷകാരകം എന്ത് ചെയ്യും, ഡ്രൈയിങ് ഏജൻറ്റ് ആയിട്ടുള്ള കാൽഷ്യം ഓക്സൈഡ് അതിലുള്ള വേപ്പർ കണ്ടൻറ്റിനെ, വാട്ടർ കണ്ടൻറ്റിനെ അബ്സോർബ് ചെയ്ത് അമോണിയയെ മാത്രം പുറന്തള്ളപ്പെടുന്നു. അങ്ങനെ നമുക്ക് ഈ ഇൻവെർട്ടഡ് ജാറിൽ, ഈ ഗ്യാസ് ജാറിൽ നമുക്ക് അമോണിയ കളക്ട് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് അമോണിയ ലഭിക്കും. അപ്പോൾ അവിടെ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ, അതിന് കെമിക്കൽ ഇക്വേഷൻ, രാസപ്രവർത്തന സമവാക്യം ഇതായി കൊടുത്തിരിക്കുന്നതാണ്. എന്താണ്, അമോണിയം ക്ലോറൈഡ് പ്ലസ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, അമോണിയം ക്ലോറൈഡ് പ്ലസ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, കണ്ടില്ലേ. അപ്പം എന്ത് ചെയ്യും, കാൽഷ്യം ക്ലോറൈഡും വാട്ടറും അതുപോലെ തന്നെ നമുക്ക് അമോണിയയും ലഭിക്കും, NH3 ലഭിക്കും. ഓക്കെ, ഇതാണ് കെമിക്കൽ റിയാക്ഷൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട കെമിക്കൽ ഇക്വേഷൻ എന്ന് നാം മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ആ അമോണിയയുടെ ഈ എക്സ്പെരിമെൻ്റ് എന്നൊക്കെ വ്യത്യസ്തമായ എക്സ്പെരിമെൻ്റ് പഠിക്കുന്നുണ്ട്, അതിൽ അമോണിയയുടെ പ്രോപ്പർട്ടീസ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്ന്, അമോണിയയ്ക്ക് നിറമില്ല, ഗന്ധം രൂക്ഷഗന്ധമാണ്, പഞ്ചൻ സ്മെല്ലാണ്, നേച്ചർ ബേസിക് നേച്ചറാണ്. ജലത്തിലെ ലേയത്വം, സൊലുബിലിറ്റി ഇൻ വാട്ടർ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്, വെരി ഹൈ ആണ്. ഡെൻസിറ്റി ഓഫ് അമോണിയ ഇസ് വായുവിനേക്കാൾ കുറവാണ്, ലെസ് ദാൻ ദാറ്റ് ഓഫ് എയർ. അതുകൊണ്ട് നമ്മൾ ഇൻവേർട്ടഡ് ജാറിൽ, നമ്മൾ നേരത്തെ പരീക്ഷണത്തിൽ ഇൻവേർട്ടഡ് ജാറിൽ അമോണിയ കളക്ട് ചെയ്യാനുള്ള കാരണം എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ജലധാരാ പരീക്ഷണമുണ്ട്, ഫൗണ്ടെയിൻ പരീക്ഷണം അല്ലേ. അതിലെന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്താ, അമോണിയ ഹൈലി സൊലുബിൾ ഇൻ വാട്ടറാണ്, മാത്രമല്ല ബേസിക് ഇൻ നാച്ചുറാണ്, ബേസിക് സ്വഭാവമാണ്. സാന്ദ്രത വായുവിനേക്കാൾ കുറവായതിനാൽ അമോണിയ ശേഖരിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ചാർ കമഴ്ത്തി വെക്കുന്നു, നേരത്തെ പറഞ്ഞില്ലേ. അപ്പം അമോണിയക്ക് വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അമോണിയയുടെ ഉപയോഗങ്ങൾ, അത് ശീതീകാരിയായി ഉപയോഗിക്കുന്നു, ഐസ് പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, ടൈലുകളും ജനലുകളും വൃത്തിയാക്കാൻ നമ്മൾ അമോണിയ യൂസ് ചെയ്യുന്നു. രാസവളങ്ങൾ, ഉദാഹരണം അമോണിയം സൾഫേറ്റ്, അമോണിയം ഫോസ്ഫേറ്റ്, യൂറിയ പോലുള്ള രാസവളങ്ങൾ, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിനെ ഉണ്ടാക്കാൻ നമ്മൾ അമോണിയ യൂസ് ചെയ്യുന്നുണ്ട്. അമോണിയ മറ്റൊരു രൂപമാണ് ലിക്വിഡ് അമോണിയ, ലിക്വിഡ് അമോണിയ. അമോണിയ ഗാഢ ജലീയ ലായനിയായി എടുത്താൽ അത് ലിക്വിഡ് അമോണിയ എന്നറിയപ്പെടുന്നു. എന്നാൽ മർദ്ദം ഉപയോഗിച്ചുകൊണ്ട് അമോണിയ നമ്മൾ ദ്രവീകരിക്കുകയാണെങ്കിൽ അത് ലിക്വിഡ് അമോണിയ എന്ന് വിളിക്കും. അപ്പോൾ എന്താണ് യൂസ് ഓഫ് അമോണിയ ഫോർ ദി മാനുഫാക്ചർ ഓഫ് കെമിക്കൽ ഫെർട്ടിലൈസർ, ലൈക്ക് അമോണിയം സൾഫേറ്റ് ആൻഡ് അമോണിയം സൾഫേറ്റ് ആൻഡ് യൂറിയ ആസ് എ റെഫ്രിജറൻറ് ഇൻ ഐസ് പ്ലാന്റ് ടു ക്ലീൻ ടൈൽസ് ആൻഡ് വിൻഡോസ്. ലിക്വിഡ് അമോണിയ എന്ന് പറഞ്ഞാൽ ഹൈലി കോൺസെൻട്രേറ്റഡ് എക്വസ് സൊല്യൂഷൻ ഓഫ് അമോണിയ, അമോണിയയുടെ ഹൈലി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള എക്വസ് സൊല്യൂഷനെ നമ്മൾ ലിക്വിഡ് അമോണിയ. ലിക്വിഡ് അമോണിയ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് അമോണിയ ഇസ് എന്താണ്, ലിക്വിഫൈഡ് അമോണിയ ആണ് ബൈ അപ്ലൈയിങ് പ്രഷർ. പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ലിക്വിഡ് അമോണിയ എന്ന് മനസ്സിലാക്കുക. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് രാസപ്രവർത്തനം, കെമിക്കൽ റിയാക്ഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് ഏകദിശാ പ്രവർത്തനം, രണ്ട് ഉഭയദിശാ പ്രവർത്തനം. ഇറിവേഴ്സിബിൾ റിയാക്ഷൻ,
റിവേഴ്സിബിൾ റിയാക്ഷൻ, അതായത് ഒരു ദിശയിൽ മാത്രം നടക്കുന്നതിനെ നമ്മൾ ഏകദിശാ പ്രവർത്തനമെന്നും ഇറിവേഴ്സിബിൾ റിയാക്ഷൻ വിളിക്കും. അതായത് റിയാക്ഷൻ ടേക്സ് പ്ലേസ് ഇൻ ഓൺലി വൺ ഡിറക്ഷൻ. ഫോർ എക്സാമ്പിൾ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ, അമോണിയം ഹൈഡ്രോക്സൈഡും അൽക്കലിയും എച്ച് സി എൽ ആയ ആസിഡും കൂടി ചേർന്ന് സോഡിയം ക്ലോറൈഡും വാട്ടറും ഉണ്ടാകുന്ന, സാൾട്ടും വാട്ടറും ഉണ്ടാകുന്ന റിയാക്ഷൻ, അത് ഏകദിശാ പ്രവർത്തനം, ഒരു ദിശയിൽ മാത്രമേ നടക്കുകയുള്ളൂ. റിയാക്റ്റൻസ് കൂടി ചെന്ന പ്രൊഡക്റ്റ് ഉണ്ടാകുന്നു, അതായത് അഭികാരങ്ങൾ കൂടി ചെന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ ഉഭയദിശാ പ്രവർത്തനം ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരു ദിശയിലും നടക്കുന്ന റിയാക്ഷനാണ്. റിയാക്ഷൻ ടേക്കിംഗ് പ്ലേസ് ഇൻ ബോത്ത് ഡിറക്ഷൻ. അവിടെ എന്താ, റിയാക്റ്റൻസുകൾ കൂടി ചെന്ന് പ്രൊഡക്ട്സ് ഉണ്ടാക്കും, പ്രൊഡക്ട്സ് വീണ്ടും റിയാക്റ്റൻസ് ആയി മാറുന്നു. അമോണിയ പ്ലസ് എച്ച് സി എൽ എന്ത് ചെയ്യുന്നു, അത് അമോണിയം ക്ലോറൈഡായി മാറുന്നു. അമോണിയം ക്ലോറൈഡ് വിഘടിച്ചുകൊണ്ട് വീണ്ടും അമോണിയം എച്ച് സി എല്ലുമായി മാറുന്നു. അപ്പോൾ ഈ തന്നിരിക്കുന്ന രണ്ട് എക്സാമ്പിളുകൾ അതെന്താണ്, റിവേഴ്സിബിൾ റിയാക്ഷന് ഉഭയദിശാ പ്രവർത്തനത്തിന് എക്സാമ്പിൾസ് ആണ്. ഈ ഉഭയദിശാ പ്രവർത്തനത്തിൽ എന്ത് ചെയ്യുന്നു, റിയാക്റ്റൻസ് പ്രൊഡക്ട്സായി മാറുന്നതിന് നമ്മൾ പുരോപ്രവർത്തനം, അതായത് ഫോർവേഡ് റിയാക്ഷൻ എന്ന് വിളിക്കുക. അഭികാരങ്ങൾ ഉൽപ്പന്നമായി മാറുന്നതിനെ പുരോപ്രവർത്തനം. റിയാക്റ്റൻസ് ചേഞ്ചസ് ടു പ്രൊഡക്ട്സ് ഈസ് നോൺ ആസ് ഫോർവേഡ് റിയാക്ഷൻ. അവിടെ തന്നിരിക്കുന്നതിൽ അമോണിയ എച്ച് സി എല്ലുമായി കൂടി ചേർന്നുകൊണ്ട് അമോണിയം ക്ലോറൈഡായി മാറുന്ന റിയാക്ഷൻ ഫോർവേഡ് റിയാക്ഷൻ ആണ്, അതായത് പുരോപ്രവർത്തനമാണ്. അതായത് നൈട്രജനും ഹൈഡ്രജനും കൂടി ചേർന്നുകൊണ്ട് അമോണിയ ഉണ്ടാകുന്നതും പുരോപ്രവർത്തന എക്സാമ്പിളാണ്. പാശ്ചാപ്രവർത്തനം പറഞ്ഞാൽ ബാക്ക്വേർഡ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ട്സ് എന്ത് ചെയ്യുന്നു, തിരിച്ച് ഈ പ്രൊഡക്ട്സ് വീണ്ടും റിയാക്റ്റൻസ് ആയി മാറുന്നു. അതായത് ഉൽപ്പന്നങ്ങൾ വീണ്ടും അഭികാരങ്ങളായിട്ട് മാറുന്നു, ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറുന്നു. അമോണിയം ക്ലോറൈഡ് അമോണിയം എച്ച് സി എല്ലായി വീണ്ടും മാറുന്നു, അമോണിയ നൈട്രജനും ഹൈഡ്രജനുമായി ഇങ്ങോട്ട് തിരിച്ചു മാറുന്നു. അതിനെ നമ്മൾ ബാക്ക്വേർഡ് റിയാക്ഷൻ, പാശ്ചാത് പ്രവർത്തനം എന്നാണ് പറയുക. അപ്പോൾ റിവേഴ്സിബിൾ റിയാക്ഷന്റെ പുരോപ്രവർത്തനമുണ്ട്, പാശ്ചാപ്രവർത്തനമുണ്ട്, ഫോർവേഡ് റിയാക്ഷൻ ഉണ്ട്, ബാക്ക്വേർഡ് റിയാക്ഷൻ ഉണ്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഈ റിവേഴ്സിബിൾ റിയാക്ഷനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഉഭയദിശാ പ്രവർത്തനം. അതൊരു പരീക്ഷണം ഇവിടെ പറയുന്നുണ്ട്, റിവേഴ്സിബിൾ റിയാക്ഷൻ മനസ്സിലാക്കാനുള്ള ഒരു പരീക്ഷണമാണ്. എന്താണ്, കോട്ടണിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ എച്ച് സി എല് മുക്കിയെടുക്കുക, അതുപോലെ തന്നെ അമോണിയ സൊല്യൂഷൻ മറ്റൊരു കോട്ടണിൽ മുക്കി വെക്കുക. എന്നിട്ട് നമ്മളൊരു ഇതുപോലെ ഗ്ലാസ് ട്യൂബിനെ രണ്ടറ്റവും അടച്ചതിന് ശേഷം അതിൽ നമ്മൾ ഈ കോട്ടൺ ഡിപ്പ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഒരു ഗ്യാസ് ഫോം ചെയ്യും. അതായത് എച്ച് സി എല്ലിൻ്റെയും അമോണിയയുടെയും ഗ്യാസ് ഫോം ചെയ്തുകൊണ്ട് അവർ കൂടി ചേർന്ന് തിക്ക് വൈറ്റ് ഫ്യൂംസ് ഓഫ് അമോണിയം ക്ലോറൈഡ് എന്ത് ചെയ്യുന്നു, ആ ഗ്ലാസ് ട്യൂബിൻ്റെ ഭാഗത്തുണ്ടാകുന്നു, ഗ്ലാസ് ട്യൂബിൻ്റെ ഭാഗത്തുണ്ടാകും. അപ്പോൾ എച്ച് സി എൽ വാതകം അമോണിയ വാതകവുമായി സംയോജിച്ചുണ്ടാകുന്ന അമോണിയം ക്ലോറൈഡ് ഒരു വെളുത്ത പൊടിയായിക്കൊണ്ട് ഗ്ലാസ് ട്യൂബിൽ പറ്റി പിടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ റിയാക്ഷനാണ് അമോണിയ ഗ്യാസ് പ്ലസ് എച്ച് സി എൽ ഗ്യാസ് ഗിവ്സ് അമോണിയം ക്ലോറൈഡ് എസ് ആണ് സോളിഡ് എന്നാണ്. വെളുത്തൊരു കട്ടിയുള്ള പുക, തിക്ക് വൈറ്റ് ഫ്യൂംസ് അവിടെ ഫോം ചെയ്യുന്നതായിട്ട് കാണാം. എങ്ങനെയാണ് കോമ്പിനേഷൻ ഓഫ് എച്ച് സി എൽ ഗ്യാസ് ആൻഡ് അമോണിയ ഗ്യാസ്, എച്ച് സി എൽ ഗ്യാസും അമോണിയ ഗ്യാസും കൂടി ചേർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ഒന്ന് ചൂടാക്കുന്നു. അമോണിയം ക്ലോറൈഡ് നമ്മൾ ചൂടാക്കുമ്പോൾ അത് വീണ്ടും വിഘടിച്ചുകൊണ്ട് അമോണിയയും എച്ച് സി എല്ലുമായിട്ട് ഡീകമ്പോസ് ചെയ്യും, വിഘടിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അമോണിയ ബേസിക് നാച്ചർ ആയതുകൊണ്ട് നമുക്ക് ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കും എന്നറിയാം. എന്നാൽ എച്ച് സി എല് അസിഡിക് നാച്ചർ ആയതുകൊണ്ട് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കും. അപ്പോൾ നമ്മൾ ഒരു ടെസ്റ്റ് ട്യൂബ് അല്ലെങ്കിൽ ഒരു ബോയിലിംഗ് ട്യൂബിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അമോണിയം ക്ലോറൈഡ് ഇട്ടുകൊണ്ട് അത് ചൂടാക്കി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചുവപ്പ് ലിറ്റ്മസ് കാണിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം എന്ത് ചെയ്യും, നീലയായി മാറും. പിന്നെ ആ നീല എന്ത് ചെയ്യും, വീണ്ടും ചുവപ്പായി മാറും. ആദ്യം പുറത്തു വരുന്നത് സാന്ദ്രത കുറഞ്ഞ അമോണിയ ആയിരിക്കും, ഡെൻസിറ്റി കുറഞ്ഞ അമോണിയ ഗ്യാസ് ആയിരിക്കും. പിന്നെ അതിനേക്കാൾ ഡെൻസിറ്റി കൂടിയ എച്ച് സി എൽ വീണ്ടുമാണ് വരിക, അടുത്തതായിട്ടാണ് വരിക. അതുകൊണ്ടാണ് ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ, നീല ലിറ്റ്മസ് പേപ്പർ വീണ്ടും ചുവപ്പായി മാറുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടി ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ഷൻ നടക്കുന്നു. അതുകൊണ്ട് ഇത് ബോത്ത് ഡയറക്ഷൻ റിയാക്ഷൻ നടക്കുന്നതുകൊണ്ട് ഇത് റിവേഴ്സിബിൾ റിയാക്ഷൻ ആണ്. അതുകൊണ്ട് വി കമ്പൈൻ ദീസ് ഇക്വേഷൻ ഇൻ ടു ഈ രൂപത്തിൽ എഴുതാൻ കഴിയും. റിവേഴ്സിബിൾ റിയാക്ഷൻ്റെ സിമ്പിൾ മനസ്സിലാക്കുക, അമോണിയം ക്ലോറൈഡ് റിവേഴ്സിബിൾ റിയാക്ഷൻ അമോണിയ പ്ലസ് എച്ച് സി എൽ. ഓക്കെ, ഈ രൂപത്തിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി എന്താണ് രാസസന്തുലനം, സന്തുലനാവസ്ഥ അല്ലെങ്കിൽ കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഭയദിശാ പ്രവർത്തനത്തിലും പുരോപ്രവർത്തനത്തിൻ്റെയും പാശ്ചാപ്രവർത്തനത്തിൻ്റെയും വേഗത നിരക്ക് തുല്യമാകുന്ന ഘട്ടത്തെ, ആ അവസ്ഥയെ നമ്മൾ രാസസന്തുലനം, അതായത് കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നു. ഇറ്റ് ഈസ് എ സ്റ്റേജ് അറ്റ് വിച്ച് ദ റേറ്റ് ഓഫ് ഫോർവേഡ് റിയാക്ഷൻ ബിക്കം ഈക്വൽ ടു ദി റേറ്റ് ഓഫ് ബാക്ക്വേർഡ് റിയാക്ഷൻ. ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും റേറ്റ്, വേഗത, സ്പീഡ് തുല്യമാകുന്ന ആ സ്റ്റേജിനെയാണ് നമ്മൾ കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറയുക. ഇനി റിവേഴ്സിബിൾ റിയാക്ഷൻ, ഒരു റിവേഴ്സിബിൾ റിയാക്ഷനിൽ ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെ റേറ്റ് ഈക്വൽ ആകുന്ന ആ സ്റ്റേജിനെ നമ്മൾ കെമിക്കൽ ഇക്വിലിബ്രിയം, രാസസന്തുലനം എന്ന് വിളിക്കും. അതിൻ്റെ ഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. ടൈം കൂടുന്തോറും റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ
അതായത് രാസപ്രവർത്തനത്തിൻ്റെ നിരക്കിനുണ്ടാകുന്ന മാറ്റം അവിടെ കാണാൻ കഴിയുന്നു. ബാക്ക്വേർഡ് റിയാക്ഷൻ്റെ റേറ്റ് ഇങ്ങനെ കൂടി വരുന്നു, ഫോർവേഡ് റിയാക്ഷൻ്റെ റേറ്റ് കുറഞ്ഞു വന്നുകൊണ്ട് രണ്ടിനെയും വേഗത തുല്യമാകുമ്പോൾ എ എന്ന പോയിന്റിൽ ഇക്വിലിബ്രിയം സ്റ്റേറ്റിലെത്തുന്നതായിട്ട് കാണാം, രാസസന്തുലനത്തിലെത്തി. അപ്പോൾ ബി എന്ന പോയിന്റിലും ബെസി എന്ന പോയിന്റിലും ഫോർവേഡ് റിയാക്ഷനും ബാക്ക്വേർഡ് റിയാക്ഷനും റേറ്റ് വ്യത്യസ്തമാണെങ്കിൽ എ എന്ന പോയിന്റിൽ ഫോർവേഡ് റിയാക്ഷനെയും ബാക്ക്വേർഡ് റിയാക്ഷനും റേറ്റ് തുല്യമാകുന്നു. അതാണ് ഇക്വിലിബ്രിയം സ്റ്റേറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ രാസസന്തുലനം, ഇക്വിലിബ്രിയം സ്റ്റേറ്റ്, അതിൻ്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ, അതിൻ്റെ പ്രത്യേക ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിൻ്റെ പ്രത്യേകത തന്മാത്ര തലത്തിൽ അത് ഗതികമാണ്. ഇക്വിലിബ്രിയം സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ ഫോർവേഡ് റിയാക്ഷൻ ബാക്ക്വേർഡ് റിയാക്ഷൻ നിശ്ചലമായി എന്നല്ല, അത് ഗതികമാണ്. ചലന ശക്തിയുണ്ട് അവിടെ, അല്ലേ? പുരോപാശ്ചാപ്രവർത്തനത്തിൻ്റെ ഒരേ സമയം ഒരേ വേഗത്തിൽ, പുരോപാശ്ചാപ്രവർത്തനം ഒരേ സമയം ഒരേ വേഗതയിൽ നടക്കുന്നു എന്നർത്ഥം. ഡൈനാമിക് അറ്റ് മോളിക്കുലാർ ലെവൽ, ഡൈനാമിക്കാണ് മോളിക്കുലാർ ലെവൽ. എന്ത് ചെയ്യുന്നു? ഡൈനാമിക്കാണ്, ചലനമുണ്ട്. എന്നാൽ സമ്പ്രദ വ്യൂഹത്തിൽ മാത്രമാണ് നടക്കുക. എന്ത്? രാസസന്തുലനം. കെമിക്കൽ ഇക്വിലിബ്രിയം സമ്പ്രദ വ്യൂഹത്തിൽ നടക്കുന്നു, അതായത് അറ്റൈനിനെ ക്ലോസ്ഡ് സിസ്റ്റം, ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ് എന്ത് കെമിക്കൽ ഇക്വിലിബ്രിയം സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. പുരോപാശ്ചാപ്രവർത്തന നിരക്കുകൾ തുല്യമായിരിക്കും. ദ റേറ്റ് ഓഫ് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് റിയാക്ഷൻസ് ബിക്കം ഈക്വൽ. ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും റേറ്റ് തുല്യമാകും കെമിക്കൽ ഇക്വിലിബ്രിയത്തിൽ. അഭികാരകങ്ങളും ഉൽപ്പന്നങ്ങളും സഹവർത്തിക്കുന്നു. അറ്റ് ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എന്ത് ചെയ്യുന്നു? ഫോർവേഡ് റിയാക്ടൻസിൻ്റെയും പ്രൊഡക്ട്സും കോ എക്സിസ്റ്റ്, രണ്ടും ഒരുപോലെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് തീർന്നു പോകുന്നില്ല, രണ്ടിൻ്റെയും അളവ് ഒരുപോലെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നാണ് നമ്മൾ കെമിക്കൽ ഇക്വിലിബ്രിയത്തിൽ രാസസന്തുലനത്തിൽ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അടുത്ത നമ്മൾ പഠിക്കാനുള്ളത് ലേഷാറ്റ്ലിയർ തത്വമാണ്. കെമിക്കൽ ഇക്വിലിബ്രിയത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു തത്വമാണ് ലേഷാറ്റ്ലിയേഴ്സ് പ്രിൻസിപ്പിൾ. എന്താണ്? സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിൽ ഗാഢത, മർദ്ദം, താപനില എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയം ഒരു പുനർക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിലെത്തിക്കുന്നു. ഇതിനെയാണ് ലേഷാറ്റ്ലിയർ തത്വം പറയുക. വെൻ ദി കോൺസെൻട്രേഷൻ, പ്രഷർ, ടെമ്പറേച്ചർ ഓഫ് എ സിസ്റ്റം അറ്റ് ഇക്വിലിബ്രിയം ഈസ് ചേഞ്ച്ഡ്, ദ സിസ്റ്റം വിൽ റീഅഡ്ജസ്റ്റ് ഇറ്റ്സെൽഫ് so as to nullify the effect of the change and attain a new state of equilibrium. അതായത് ഒരു പുതിയ ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്താൻ വേണ്ടിക്കൊണ്ട് നമ്മൾ കോൺസെൻട്രേഷനിലോ പ്രഷറിലോ ടെമ്പറേച്ചറിലോ എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തി കഴിഞ്ഞാൽ ആ ചേഞ്ചിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പുതിയ ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്തിച്ചേരാൻ സിസ്റ്റം ചില റീഅഡ്ജസ്റ്റ്മെന്റ് നടത്തുമെന്നാണ് ലേഷാർലിയർ പ്രിൻസിപ്പിള് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും? ഗാഢതയില, മർദ്ദം, താപനില, കോൺസെൻട്രേഷൻ, പ്രഷർ, ടെമ്പറേച്ചർ, ഈ മൂന്നാമത്തെ നമ്മൾ മാറ്റം വരുത്തിയാൽ എന്താ സംഭവിക്കുക? അതുപോലെ ഉൽപ്രേരകം, കാറ്റലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ നാല് കാര്യങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സിസ്റ്റം ആ മാറ്റം ഇല്ലാതാക്കാൻ ഒരു പുതിയ ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്താൻ വേണ്ടിക്കൊണ്ടുള്ള റീഅഡ്ജസ്റ്റ്മെന്റ് നടത്തും. ഒന്നെങ്കിൽ ഫോർവേഡ് ബാക്ക്വേർഡ് റിയാക്ഷൻ്റെ റേറ്റിൽ മാറ്റം ഉണ്ടാകുന്നു. ഓക്കെ, അപ്പൊ നോക്കാം. കോൺസെൻട്രേഷനിൽ മാറ്റം വരുത്തി. കോൺസെൻട്രേഷൻ നമ്മൾ അഭികാരകങ്ങൾ, അതായത് റിയാക്ടൻസിന്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പുരോപ്രവർത്തന വേഗത കൂടുന്നു, റേറ്റ് ഓഫ് ഫോർവേഡ് റിയാക്ഷൻ ഇൻക്രീസസ്. ഇനിയോ നമ്മൾ പ്രൊഡക്ട്സിന്റെ അളവ് കൂട്ടുന്നു വിചാരിക്കുക, എങ്കിൽ ചെയ്യുന്നു പാശ്ചാപ്രവർത്തന വേഗത കൂടുന്നു, റേറ്റ് ഓഫ് ബാക്ക്വേർഡ് റിയാക്ഷൻ ഇൻക്രീസസ്. എന്നാൽ ഉൽപ്പന്നങ്ങളുടെ അളവ് കുറയ്ക്കുന്നു, പ്രൊഡക്ട്സിന് നമ്മൾ എന്ത് ചെയ്യുന്നു? അളവ് കുറക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യുന്നു? പുരോപ്രവർത്തന വേഗത കൂടുന്നു, റേറ്റ് ഓഫ് ഫോർവേഡ് റിയാക്ഷൻ ഇൻക്രീസസ്. ഇനിയോ പ്രഷർ നമ്മൾ മർദ്ദം കൂട്ടുന്നു വിചാരിക്കുക, വ്യാപ്തം കുറവുള്ള ഭാഗത്തേക്ക് രാസപ്രവർത്തന വേഗത ഒന്ന് കൂടുതലാകും. വോളിയം എവിടെയൊക്കെയാണ് കുറവുള്ളത് അങ്ങോട്ട് കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഇനി മർദ്ദം കുറയ്ക്കുന്നു വിചാരിക്കുക, എങ്കിൽ വ്യാപ്തം കൂടുതലുള്ള ഭാഗത്തേക്ക്, വ്യാപ്തം എവിടെയാണ് വോളിയം ഇൻക്രീസ് ആയിട്ടുള്ളത് അങ്ങോട്ട് കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ ടെമ്പറേച്ചർ, താപനില നമ്മൾ കൂട്ടുന്നു വിചാരിക്കുക, എങ്കിൽ താപാകീരണ പ്രവർത്തനം നടക്കും, റേറ്റ് ഓഫ് എൻഡോതെർമിക് റിയാക്ഷൻ ഇൻക്രീസസ്. ഇനിയോ താപനില കുറക്കുന്നു വിചാരിക്കുക, എന്ത് ചെയ്യുന്നു? താപമോചക പ്രവർത്തനം എന്ത് ചെയ്യും? അത് വേഗത്തിൽ നടക്കും, റേറ്റ് ഓഫ് എക്സോതെർമിക് റിയാക്ഷൻ ഇൻക്രീസസ്. ഇനിയോ കാറ്റലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നു വിചാരിക്കുക, പുരോപാശ്ചാപ്രവർത്തനത്തിന്റെ വേഗത ഒരേ നിരക്കിൽ വർദ്ധിക്കും, കാറ്റലിസ്റ്റ് ഇൻക്രീസസ് ദ റേറ്റ് ഓഫ് ബോത്ത് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് റിയാക്ഷൻ ടു സെയിം എക്സ്റ്റെൻഡ്, ഇൻക്രീസസ് ടു ദ സെയിം എക്സ്റ്റെൻഡ്. ഒരു പരിധിവരെ എന്ത് ചെയ്യുന്നു? ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് റിയാക്ഷൻ്റെ റേറ്റ് ഒരുപോലെ ഇൻക്രീസ് ചെയ്യുകയാണ് കാറ്റലിസ്റ്റ് ചെയ്യുക. ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാലോ കാറ്റലിസ്റ്റിന് യാതൊരു പണിയുമില്ല, അതുകൊണ്ട് യാതൊരു മാറ്റവും കാറ്റലിസ്റ്റ് വരുത്താൻ സാധിക്കില്ല. ഇത്രയാണ് നമ്മൾ ഇതുമായി ലേഷാർലിയർ പ്രിൻസിപ്പിളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഇവിടെ കൊടുത്തിരിക്കുന്നു. ലേഷാർലിയർ തത്വപ്രകാരം
ഹേബർ പ്രക്രിയയിൽ അമോണിയയുടെ നിർമ്മാണത്തിന് ഹേബർ പ്രക്രിയ എന്ന് പറയുക. സമ്പർക്ക പ്രക്രിയ സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണത്തിന് സമ്പർക്ക പ്രക്രിയ ഹേബർ പ്രോസസ്, അഥവാ എന്താണ് ഹേബർ പ്രോസസ്, അതുപോലെ കോൺടാക്ട് പ്രോസസ് എന്നാണ് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ കെമിക്കൽ ഇക്വേഷൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഹേബർ പ്രോസസ്സിൻ്റെ കെമിക്കൽ ഇക്വേഷൻ എൻ ടു പ്ലസ് ത്രീ എച്ച് ടു ഗിവ്സ് ടു എൻ എസ് ത്രീ പ്ലസ് ഹീറ്റ്. അതുപോലെ തന്നെ കോൺടാക്ട് പ്രോസസ്സിൻ്റെ ടു എസ് ടു ഒ ടു ഗിവ്സ് ടു എസ് ഒ ത്രീ പ്ലസ് ഹീറ്റ്. ഓക്കെ, പുരോപ്രവർത്തനം താപമോചകമാണ്, പുരോപ്രവർത്തനം താപമോചകമാണ്. ഫോർവർ റിയാക്ഷൻ ഈസ് എക്സോതെർമിക്, ഇവിടെയും ഫോർവർ റിയാക്ഷൻ എക്സോതെർമിക് ആണ്. മനസ്സിലാക്കുക. ഇനി നമ്മൾ ആദ്യം അഭികാരങ്ങളുടെ ഗാഠത കൂട്ടുന്നു. ഇൻക്രീസ് ദ കോൺസെൻട്രേഷൻ ഓഫ് റിയാക്ടൻസ്. അപ്പോൾ എന്ത് സംഭവിക്കും? കോൺസെൻട്രേഷൻ റേറ്റ് അളവ് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഇത് ഫോർവർ റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്ത് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ പുരോപ്രവർത്തനം വേഗത കൂടുന്നു, അതായത് ഫോർവർ റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ കാണാൻ കഴിയുന്നു, ഇവിടെ എന്ത് സംഭവിക്കുക? ഇവിടെയും അതുപോലെ തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാം, ഫോർവർ റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നു. ഇനി ഉൽപ്പന്നങ്ങളുടെ ഗാഠത കൂട്ടുന്നു. ഇൻക്രീസ് ദ കോൺസെൻട്രേഷൻ ഓഫ് പ്രൊഡക്ട്സ്. പ്രൊഡക്ട്സിന്റെ കൂട്ടുമ്പോൾ ചെയ്യുന്നു, ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് 20 റിയാക്ഷൻ റേറ്റ്, ഇവിടെയും ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഉൽപ്പന്നങ്ങളുടെ ഗാഠത കുറയ്ക്കുന്നു വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യും? ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇതിന് അമോണിയ കൂടുതൽ റിമൂവ് ചെയ്താൽ ഉൽപ്പന്നത്തിന്റെ ഗാഠത കുറയും, ഉൽപ്പന്നത്തിന്റെ കോൺസെൻട്രേഷൻ ഡിക്രീസ് ചെയ്യും. അപ്പോൾ ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഇവിടെയും ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നു മനസ്സിലാക്കാം. ഇനി അടുത്തത് മർദ്ദം കൂട്ടുന്നു. മർദ്ദം കൂട്ടുമ്പോൾ നോക്കിക്കേ, ഇവിടെ 4 മോളാണ് മൊത്തം, ഇവിടെയോ 2 മോളുള്ളൂ. അപ്പം നോക്കിക്കേ, മർദ്ദം കൂട്ടുമ്പോൾ എവിടെയാണോ വ്യാപ്തം കുറവുള്ളത് അങ്ങോട്ട് റിയാക്ഷൻ കൂടുതലായി നടക്കും അല്ലേ. അതായത് മർദ്ദം കൂട്ടുമ്പോൾ മർദ്ദം കുറക്കാനുള്ള പണിയാണ് ചെയ്യുക. മോളിക്കുളിൻ്റെ എണ്ണം കുറയുമ്പോൾ മർദ്ദം കുറയും. അപ്പോൾ 4 മോളിൽ 2 മോളായി മാറിക്കഴിഞ്ഞാൽ മർദ്ദം കുറയും. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഇവിടെയോ ഇവിടെയും ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ഇപ്പം വ്യാപ്തം, അതായത് തന്മാത്രയുടെ എണ്ണം കുറവ് ഉൽപ്പന്നത്തിൻ്റെ ഭാഗത്താണ്. മർദ്ദം കൂട്ടുമ്പോൾ വ്യാപ്തം കുറവുള്ള, വോളിയം കുറവുള്ള ഭാഗത്തേക്ക് എന്ത് കെമിക്കൽ റിയാക്ഷൻ്റെ രാസപ്രവർത്തനത്തിൻ്റെ വേഗത നടക്കുന്നു, വേഗത്തിൽ നടക്കും. ഇനി മർദ്ദം കുറയ്ക്കാണ് വിചാരിക്കുക, എങ്കിൽ എന്ത് സംഭവിക്കുക? മർദ്ദം കൂട്ടാളെ പണി സിസ്റ്റം ചെയ്യും. അപ്പോൾ എന്താ 2 മോളിനെ 4 മോളാക്കി മാറ്റും. അപ്പോൾ ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. അതുപോലെ ഇവിടെ അങ്ങനെ തന്നെയാണ്, രാസപ്രവർത്തന വേഗത ഇതാവുന്നു, ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഇനി താപനില ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുക? അപ്പോൾ അവിടെ ദേശാദ്യത്വ തത്വപ്രകാരം താപ ആകിരണ പ്രവർത്തനം പാശ്ചാപ്രവർത്തനമാണ് ഈ കേസിൽ അല്ലേ. അപ്പോൾ അത് വേഗത്തിലാകും. അപ്പോൾ ഇവിടെ പൂരപ്രവർത്തനം വേഗത്തിലാകും. അപ്പോൾ കാരണം താഴ്ന്ന താപനിലയിൽ നിന്ന് ത്രെഷോൾഡ് എനർജിയുടെ തന്മാത്ര എണ്ണം കുറവായിരിക്കും, അതിനാൽ രാസപ്രവർത്തന വേഗതയും കുറയും. അതുപോലെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്ന താപനില കൂട്ടുന്നു. ഇതിൻ്റെ അനുകൂല താപനില 450 ഡിഗ്രി സെൽഷ്യസ്. ഇവിടെ 450 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടാകാനുള്ള കാരണം എന്താ? എടുക്കാനുള്ള കാരണം അത് ത്രെഷോൾഡ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താപനില കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുക, സിസ്റ്റം ചെയ്യും, ടെമ്പറേച്ചർ കുറക്കാനുള്ള പണി, ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞാലോ ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ടെമ്പറേച്ചർ കുറച്ച് കുറച്ച് ഒരു പരിധിയിൽ കുറക്കാൻ കഴിയില്ല, ആ ത്രെഷോൾഡ് എനർജി പറയാം. അതുകൊണ്ട് ബാക്ക്വേർഡ് റിയാക്ഷൻ റേറ്റ്, ഫോർവേഡ് റിയാക്ഷൻ റേറ്റ് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യിപ്പിക്കാണ് ഒരു പരിധിയിൽ വെച്ചുകൊണ്ട്. അതാണ് ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ. അതാണ് 450 ഡിഗ്രി സെൽഷ്യസ് 450 ഡിഗ്രി സെൽഷ്യസ്. ഉൽപ്രേരകം എന്ന് നേരത്തെ പറഞ്ഞു, പുരോപാശപ്രവർത്തന വേഗത ഒരുപോലെ വർദ്ധിപ്പിക്കും അല്ലേ. അതെന്താ പുരോപ്രവർത്തന വേഗത? ഇവിടെ അയണാണ്, ഇരുമ്പാണ് ഉൽപ്രേരകം, കാറ്റലിസ്റ്റ്. കാറ്റലിസ്റ്റ് രണ്ടിൻ്റെ വേഗത ഒരുപോലെ വർദ്ധിച്ച് ഇക്വിലിബ്രിയത്തിൽ നേരത്തെ എത്തിക്കും. ഇവിടെ അങ്ങനെ വെനേഡിയം പെന്റോക്സൈഡ് ആണ് ഇവിടുത്തെ കാറ്റലിസ്റ്റ്, അതും അവിടെ വേഗത്തിൽ ഇക്വിലിബ്രിയത്തിൽ എത്തിക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി ത്രെഷോൾഡ് എനർജി പറഞ്ഞാൽ എന്താ? ഒരു രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അഭികാരക തന്മാത്ര ഉണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ അളവ് കൈനറ്റിക് എനർജി, ഗതികോർജ്ജമാണ് ത്രെഷോൾഡ് എനർജി. ഇനി ഇവിടെ നോക്കുക, ഈ രൂപത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻ H2+I2 gives 2HI. ഇവിടെ 1 മോള്, ഇവിടെ 1 മോള് റിയാക്ടൻസ് ഉള്ളത്, മൊത്തം 2 മോള്. അപ്പോൾ 2 മോൾ റിയാക്ടൻസും 2 മോൾ പ്രൊഡക്ട്സും ഉള്ളത്, 2 മോൾ അഭികാരങ്ങളും 2 മോൾ പ്രൊഡക്ട്സുമാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അഭികാരക ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ട വാതക തന്മാത്ര എണ്ണത്തിൽ വ്യത്യാസമില്ല, മാറ്റില്ല. അപ്പം ഇത്തരം രാസപ്രവർത്തനത്തിൽ മർദ്ദത്തിന് യാതൊരു സ്വാധീനവും ഇല്ലയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ 2 റിയാക്ടൻസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ സൈഡില് എന്താണ് വാതക തന്മാത്രകളായിരിക്കണം, ഗ്യാസസ് മോളിക്യൂൾസ് ആയിരിക്കണം. അതുപോലെ തന്നെ അവയുടെ മോളുകളുടെ എണ്ണം തുല്യമാണെങ്കിൽ അവിടെ മർദ്ദത്തിന് യാതൊരു എഫക്റ്റും ഉണ്ടാവില്ല. ഇൻ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ ഇഫ് ദർ ഇസ് നോ ചേഞ്ച് ഇൻ നമ്പർ ഓഫ് ഗ്യാസസ് മോളിക്യൂൾ ഇൻ ദ റിയാക്റ്റൻറ്റ് ആൻഡ് പ്രൊഡക്ട് സൈഡ്, പ്രഷർ വിൽ നോട്ട് ഹാവ് എനി എഫക്റ്റ് ഓൺ കെമിക്കൽ ഇക്വിലിബ്രിയം. കെമിക്കൽ ഇക്വിലിബ്രിയത്തിൽ ഉണ്ടാവില്ല ഒരു മാറ്റവും ഉണ്ടാവില്ല, അതിനൊരു എഫക്റ്റും ഉണ്ടാവില്ല മർദ്ദത്തിന് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ നമ്മൾ 5th ചാപ്റ്റർ പഠിക്കാനുള്ളത്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താ? 6th ചാപ്റ്റർ, ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും.
ഡീറ്റെയിൽഡ് ക്ലാസ് സെപ്പറേറ്റ് ആയി തന്നെ നമ്മുടെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ക്ലാസ് കാണേണ്ടവർക്ക് അത് കാണാം. റിവിഷൻ ക്ലാസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വളരെ വേഗത്തിൽ കടന്നു പോകുന്നു. ഹൈഡ്രോ കാർബണുകൾ, കാർബൺ ഹൈഡ്രജൻ മാത്രമുള്ള സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബൺ. ഹൈഡ്രോ കാർബൺ ഓപ്പൺ ചെയിൻ കോമ്പൗണ്ട് ഉണ്ട്, സൈക്ലിക് കോമ്പൗണ്ട്സ് ഉണ്ട്. ഓപ്പൺ ചെയിൻ സംയുക്തങ്ങളെ നമ്മൾ പൂരിത ഹൈഡ്രോ കാർബൺ, സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്നും അപൂരിത ഹൈഡ്രോ കാർബൺ, അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്നും തരംതിരിക്കാം. എന്താണ് സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ? ആൽക്കൈനുകളാണ്, ഏകബന്ധനം മാത്രമുള്ളത് അല്ലേ, ഇതെയിൻ ആൽക്കൈൻ, സിംഗിൾ ബോണ്ട് മാത്രമുള്ളത് ഇതെയിൻ. ഇനി അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞാൽ അതിൽ ദ്വിബന്ധനവും ത്രിബന്ധനവും, ആൽക്കീനുകളും ആൽക്കൈനുകളും. അതായത് ആൽക്കീൻ ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും ഉള്ളതിന് ഈഥീനും അതുപോലെ തന്നെ ഈഥൈനും ഒക്കെ ഉള്ളത് ഏതാണ്? അൺസാച്ചുറേറ്റഡ് അപൂരിത ഹൈഡ്രോ കാർബണാണ്. അതുപോലെ തന്നെ വലിയ സംയുക്തങ്ങൾ ആലിസൈക്ലിക് കോമ്പൗണ്ട് ഉണ്ട്, ആരോമാറ്റിക് കോമ്പൗണ്ട്സ് ഉണ്ട്. ഓക്കെ, അത് നമ്മൾ സിലബസ് ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇനി ആൽക്കൈനുകളുടെ ഘടന എന്തൊക്കെയാണ്? ഒരു കാർബണുള്ള ആൽക്കൈൻ, സ്ട്രക്ചർ ഓഫ് ആൽക്കൈൻ, ഒരു കാർബണുള്ളതാണ് CH4, അതിൻ്റെ കണ്ടൻസർ ഫോർമുലയും മോളിക്കുലർ ഫോർമുലയും അതുപോലെ തന്നെ സ്ട്രക്ചറൽ ഫോർമുലയും. ആൽക്കൈൻ്റെ ഘടന രണ്ട് കാർബൺ ഉള്ളത് ഇതാ, മൂന്ന് കാർബൺ ഉള്ളത്, നാല് കാർബൺ നമ്മൾ എഴുതണം, അഞ്ച് കാർബൺ എഴുതണം. ഈ രൂപത്തിൽ നമുക്ക് കംപ്ലീറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കുക. അതുപോലെ തന്നെ ആൽക്കീനുകളുടെ ഘടന രണ്ട് കാർബണുള്ള ആൽക്കീൻ, നോക്കൂ അതിൻ്റെ കണ്ടൻസ് ഫോർമുല, മോളിക്കുലർ ഫോർമുല. ഈ രൂപത്തിൽ മൂന്ന് കാർബൺ ഉള്ളത്, നാല് കാർബൺ ഉള്ളത്, അഞ്ച് കാർബൺ ഉള്ളത്, അതിൻ്റെ കംപ്ലീറ്റ് ആക്കുമ്പോൾ ഈ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ പൗസ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ടവർക്ക് ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് മൂന്ന് ആൽക്കൈനുകളുടെ ഘടന, സ്ട്രക്ചർ ഓഫ് ആൽക്കൈൻ. അതായത് രണ്ട് കാർബണുള്ള ആൽക്കൈനാണിത്, അതിൻ്റെ സ്ട്രക്ചർ ഘടന അതുപോലെ തന്നെ കണ്ടൻസ് ഫോർമുല, മോളിക്കുലർ ഫോർമുല. മൂന്ന് കാർബൺ ഉള്ളത്, നാല് കാർബൺ ഉള്ളത്, അഞ്ച് കാർബൺ ഉള്ളത്, അതിനെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ രൂപത്തിൽ കിട്ടും. ഓക്കെ, ഇനി അടുത്തത് ഹോമോലോഗസ് സീരീസ് പറഞ്ഞാൽ എന്താ, എന്താണ് ഹോമോലോഗസ് സീരീസ്? ഒരു പൊതു സമവാക്യം കൊണ്ട് പ്രതിനിധീകരിക്കുന്നതും അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലുള്ള ഗ്രൂപ്പിലെ വ്യത്യാസം CH2 ആണെങ്കിൽ അതിനെ നമ്മൾ ഹോമോലോഗസ് സീരീസ് എന്ന് വിളിക്കും. ദ മെമ്പേഴ്സ് ഓഫ് സീരീസ് ക്യാൻ ബി റെപ്രസെൻറ്റഡ് ബൈ എ ജനറൽ ഫോർമുല. അതിന് നമുക്ക് ജനറൽ ഫോർമുല കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും ഹോമോലോഗസ് സീരീസിനെ. മാത്രമല്ല ആ സക്സസീവ് മെമ്പേഴ്സ് തമ്മിൽ ഡിഫറൻസ് എന്ന് പറയുന്നത് CH2 ആയിരിക്കും. ഒരു സവിശേഷതകൾ എന്താ? ഒരു പൊതു സമവാക്യം കൊണ്ട് സൂചിപ്പിക്കാം. രണ്ട് അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം CH2 ആയിരിക്കും. അംഗങ്ങളുടെ രാസഗുണങ്ങൾ സാമ്യത കാണിക്കും, ഭൗതിക ഗുണങ്ങളെ ക്രമമായ വ്യത്യാസം കാണിക്കും. ദ മെമ്പേഴ്സ് ക്യാൻ റെപ്രസെൻറ്റ് ബൈ ജനറൽ ഫോർമുല. സക്സസീവ് മെമ്പേഴ്സ് ഡിഫേഴ്സ് ബൈ എ CH2 ഗ്രൂപ്പ്. മെമ്പേഴ്സ് ഷോ സിമിലാരിറ്റി ഇൻ കെമിക്കൽ പ്രോപ്പർട്ടീസ്. ദർ ഇസ് എ റെഗുലർ ഗ്രേഡേഷൻ ഇൻ ഫിസിക്കൽ പ്രോപ്പർട്ടീസ്. ഇനി ആൽക്കൈനുകൾ, ആൽക്കീനുകൾ, ആൽക്കൈനുകൾ, ഇത് മൂന്നും ഹോമോലോഗസ് സീരീസ് പെട്ട ആളുകളാണ്. കാരണം അതിലെ ഓരോ അംഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം CH2 ആയിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതവിടെ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണം നോക്കൂ, ഇതാണ് ആൽക്കൈനുകളിൽ CH2 ഡിഫറൻസ് തന്നെയാണ്. ആൽക്കീനുകളും CH2 ഡിഫറൻസ് ആണ്, ആൽക്കൈനുകളും CH2 ഡിഫറൻസ് ആണ്. അതുകൊണ്ട് തന്നെ ജനറൽ ഫോർമുല ഉണ്ടായിരിക്കും, പൊതു സമവാക്യം ഉണ്ടായിരിക്കും. അതാണ് CnHn H2n+2 ആണ് ആൽക്കൈനിൻ്റെത്. ആൽക്കീൻ്റെത് CnH2n എന്നും ആൽക്കൈനിൻ്റെത് CnH2n+2n-2 എന്നുമാണ് എന്ന് നാം പ്രത്യേകം ഓർത്തു വെക്കേണ്ടതാണ്. ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ കാർബൺ ആറ്റങ്ങളുടെ എണ്ണമായിരിക്കും. ഓക്കെ, ഇനി ഹൈഡ്രോ കാർബണുള്ള നാമകരണം IUPAC നാമം, നോമൻക്ലേച്ചർ ഓഫ് ഹൈഡ്രോ കാർബൺ. ശാഖകളില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം, അൺബ്രാഞ്ച് ഹൈഡ്രോ കാർബൺ എങ്ങനെ പേരുകൊടുക്കാം? അതിനെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം വേർഡ് റൂട്ട് പഠിക്കണം, പദമൂലം പഠിക്കണം, പിന്നെ പിൻ പ്രത്യേകം സഫിക്സ് ചെയ്താൽ പഠിക്കണം. അപ്പോൾ കാർബണിൻ്റെ എണ്ണത്തിന് അടിസ്ഥാനത്തിലാണ് നമ്മൾ വേർഡ് റൂട്ട് പറയുന്നത്. അതായത് ഒരു കാർബൺ ആണെങ്കിൽ മീത്ത്, ഈത്, പ്രോപ്പ്, ബ്യൂട്ട്, പെൻറ്റ്, ഹെക്സ്, ഓപ്റ്റ്, ഹെക്റ്റ്, ഹെപ്റ്റ്, ഓക്റ്റ്, നോൺ, ഡക്ക്. ഇനി പിൻ പ്രത്യേകം സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എയിൻ, ഡബിൾ ബോണ്ട് ആണെങ്കിൽ ഈൻ, ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ വൈൻ, ഐൻ, അതായത് YNE. ഇവിടെ ANE, ENE, YNE എന്നായിരിക്കും. ഓക്കെ, ഇനി പേര് കൊടുക്കാം. നോക്കൂ, ഇവിടെ രണ്ട് കാർബണാണ്, അപ്പോൾ ഇതിൻ്റെ പേര് ഇതെയിൻ, സിംഗിൾ ബോണ്ടാണ്. ഇവിടെ പ്രൊപ്പെയിൻ, ഇവിടെ ഡബിൾ ബോണ്ട് വരുന്നു, അപ്പോൾ ഇതീൻ. ഓക്കെ, ഇവിടെ പ്രൊപ്പ് വണ്ണീൻ, ഇവിടെ ബ്യൂട്ട് വണ്ണീൻ. ഡബിൾ ബോണ്ട് വരുമ്പോൾ ഡബിൾ ബോണ്ടിൻ്റെ സ്ഥാനവും നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്പർ ഇടണം, നമ്പർ ഇട്ടിട്ട് ഡബിൾ ബോണ്ട് വരുന്ന കാർബൺ ചെറിയ നമ്പർ വരുന്ന രൂപത്തിൽ നമ്പർ ഇടാം. അതുപോലെ ട്രിപ്പിൾ ബോണ്ടും അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇതൈൻ, ഇവിടെ പ്രൊപ്പ് വൺ ഐൻ എന്ന് കൊടുക്കും. ഓക്കെ, ഈ രൂപത്തിൽ പേരിടാം. നോക്കി, ഇവിടെ ബ്യൂട്ട് ടു ഈൻ, അതുപോലെ പെൻറ്റ് ടു ഈൻ, അതുപോലെ പെൻറ്റ് ടു ഈൻ അല്ലേ. ഈ രൂപത്തിലാണ് കൊടുക്കേണ്ടത്, ഡബിൾ ബോണ്ടിൻ്റെ സ്ഥാനം കൊടുത്തതാണ് ടു. ഓക്കെ, ബ്യൂട്ട് ടു ഐൻ. ഇനി ആൽക്കീനുകൾക്കും ആൽക്കൈനുകൾക്കും ദ്വിബന്ധനത്തിൻ്റെയും ത്രിബന്ധനത്തിൻ്റെയും ചെറിയ സ്ഥാനമില്ല, പിന്നെ പ്രത്യേകം മുമ്പ് ചേർക്കണം അവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ആൽക്കീനും ആൽക്കൈനും എന്ത് ചെയ്യണം? ഏകബന്ധനം ദ്വിബന്ധനം വരുന്നത്, സോറി, ദ്വിബന്ധനം ത്രിബന്ധനം വരുന്നത്. ഡബിൾ ബോണ്ട് ട്രിപ്പിൾ ബോണ്ട് വരുമ്പോൾ അതിൻ്റെ സ്ഥാനം നമ്മൾ സ്പെസിഫൈ ചെയ്യണം എന്നർത്ഥം. ഇനി ശാഖകളിലെ ഹൈഡ്രോ കാർബണിന് പേര് കൊടുക്കുന്ന നോമൻക്ലേച്ചർ ബ്രാഞ്ച് ഹൈഡ്രോ കാർബൺ.
ഏറ്റവും നീളം കൂടിയ തുടർച്ചയായ കാർബൺ ചെയിൻ ഏതാണ്? അതാണ് മെയിൻ ചെയിൻ. അതിൽ പെടാത്തത് ബ്രാഞ്ച്. ഓക്കെ, ഈ പ്രധാന ചെയിൻ ഉൾപ്പെടാത്ത ആറ്റമോ ആറ്റം ഗ്രൂപ്പോ ഉള്ള ശാഖകളെ പരിഗണിച്ച് എന്ത് ചെയ്യുക, അതിന് ആൽക്കെ ഗ്രൂപ്പുള്ള ശാഖ വരിക. ഏതൊക്കെയാ? സി എച്ച് ത്രീ ആണ് ശാഖയെങ്കിൽ, ബ്രാഞ്ച് എങ്കിൽ മീഥൈൽ എന്നും, സി എച്ച് ടു എച്ച് ഫൈവ് ആണെങ്കിൽ ഈഥൈൽ എന്നുമാണ് ശാഖക്ക് പേര് കൊടുക്കുക. ഇനി പ്രധാന ചെയിൻ ഉൾപ്പെട്ട കാർബൺ ആറ്റങ്ങളുടെ നമ്പർ ചെയ്യുമ്പോൾ ശാഖയുള്ള കാർബൺ ആറ്റം ഏറ്റവും ചെറിയ സംഖ്യ, ശാഖയുള്ള കാർബൺ നമ്പർ ഇടുമ്പോൾ ചെറിയ നമ്പർ വരുന്ന രൂപത്തിലാണ് നമ്പർ ഇടേണ്ടത്. ഇവിടെ ശാഖയുടെ സ്ഥാന സംഖ്യ മൂന്നാണ്, നമ്പർ ഇടുമ്പോൾ വൺ ടു ത്രീ ഉണ്ടോ, പൊസിഷൻ നമ്പർ ഓഫ് ദി ബ്രാഞ്ച് ത്രീ ആണ്. ഇനി മോർ ദാൻ വൺ ബ്രാഞ്ച്, ഒന്നിൽ കൂടെ ബ്രാഞ്ചുകൾ ഉണ്ടെങ്കിലോ, ഒന്നിലധികം ശാഖകൾ ഉണ്ടെങ്കിൽ പ്രധാന ചെയിൻ വന്നാൽ ശാഖയുടെ സ്ഥാനസംഖ്യയുടെ തുക കുറഞ്ഞ നമ്പർ വരുന്ന രൂപത്തിൽ നമ്പർ ചെയ്യാം. അതായത് ശാഖയുടെ സ്ഥാനസംഖ്യയുടെ തുക ഇടത് നിന്ന് നമ്പർ ചെയ്യുമ്പോൾ രണ്ട് പ്ലസ് നാല് ആറാണ്. ഇവിടെ നമ്പർ ഇടുമ്പോൾ രണ്ട് പ്ലസ് നാല് ആറാണ്. ഇവിടുന്ന് വലത്ത് നിന്ന് നമ്പർ ഇടുമ്പോൾ നാല് പ്ലസ് ആറ് എട്ടാണ്. ഇവിടെ നമ്പർ ഇടുമ്പോൾ നാല് പ്ലസ് ആറ് ഏഴ് പത്താണ്, പത്ത്. അപ്പോൾ ഇതിൽ ചെറിയ സംഖ്യ ഏത് ആറ്. അപ്പോൾ ശരിയായ രീതി അതാണ്, ഇടത്ത് നിന്ന് നമ്പർ ഇടുമ്പോഴാണ്. അപ്പോൾ ശരിയായ രീതി ഇടത്ത് നിന്ന് വലത്തിലേക്കോ ലെഫ്റ്റ് ടു റൈറ്റ് നമ്പർ ഇടാം. ഓക്കെ, അടുത്തത് ഒരേ ഇനം ശാഖകൾ ഒന്നിലധികം വന്നാൽ ഡൈ എന്നും ട്രൈ എന്നും ടെട്ര എന്നും, നാലെണ്ണാണെങ്കിൽ ടെട്ര, രണ്ടെണ്ണമാണെങ്കിൽ ഡൈ, മൂന്നെണ്ണമാണെങ്കിൽ ട്രൈ എന്ന പ്രത്യയങ്ങൾ ശാഖയുടെ മുന്നിൽ ചേർക്കണം. അപ്പോൾ ശാഖകളുടെ എണ്ണം രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്, രണ്ടും മീതയിലാണ്. അപ്പോൾ നമ്പറും കൊടുക്കണം, ഡൈ എന്ന് ചേർക്കണം. ടു ഫോർ ഡൈ മീതയിൽ എന്നാണ് ഈ ശാഖയുടെ പേര്. പിന്നെ മൊത്തം ഏഴായതുകൊണ്ട് എന്താ പറയുക, ഹെപ്റ്റെയിൻ. ടു ഫോർ ഡൈ മീതയിൽ ഹെപ്റ്റെയിൻ. ഓക്കെ, ഇനി ഒരു കാർബൺ ആറ്റത്തിൽ തന്നെ ഒരേ ഇനം ശാഖകൾ രണ്ട് പ്രാവശ്യം രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ സ്ഥാനസംഖ്യ എന്ത് ചെയ്യണം? ആവർത്തിച്ച് എഴുതണം. ഇപ്പോൾ നോക്കൂ, രണ്ടാമത്തെ കാർബൺ രണ്ട് ശാഖ വന്നു, അപ്പൊ ടു ടു തന്നെ ആവർത്തിച്ച് എഴുതണം. അപ്പൊ ടു ടു ഡൈ മീഥൈൽ, ടു ടു ഡൈ മീഥൈൽ പ്രൊപ്പെയിൻ എന്നാണ് ഇതിന്റെ പേര് വരിക. ഓക്കെ, ഇനി വ്യത്യസ്ത ഇനം ശാഖകളാണെങ്കിൽ അക്ഷരമാല, ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ആദ്യം വരുന്നത് ഏതാ? ആ രൂപത്തിൽ എഴുതാം. അപ്പൊ ശാഖകൾ മീഥൈൽ ഈഥൈലുണ്ട്, ഇത് മീഥൈലാണ്, ഇത് ഈഥൈലാണ്. അപ്പൊ ആദ്യം നോക്കുക, ടു മീഥൈലാണ്, ഫോർ ഈഥൈലാണ്. അപ്പൊ എന്ത് ചെയ്യും, ഐ യു പി എസ് സി നാമം കൊടുക്കുമ്പോൾ ഇ ആണ് ആദ്യം വരുന്നത്. അപ്പൊ ഫോർ ഈഥൈൽ ടു മീഥൈൽ എന്നാണ് നമ്മൾ പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും, ആൽക്കീനുകളും ആൽക്കൈനുകളും ഐ യു പി എസ് നാമകരണം ദ്വിബന്ധനം ത്രിബന്ധനം വരുന്ന കാർബൺ ആറ്റങ്ങൾ കുറഞ്ഞ സ്ഥാനസംഖ്യ നമ്മൾ നേരത്തെ പറഞ്ഞു, ആ രൂപത്തിൽ കൊടുക്കാം. ഇവിടെ നോക്കാം, നമ്പർ ഇടുമ്പോൾ വലത്തു നിന്ന് ലെഫ്റ്റിലേക്ക് നമ്പർ ഇടുമ്പോൾ ദ്വിബന്ധനം വരുന്ന കാർബൺ ആറ്റങ്ങളുടെ സ്ഥാനസംഖ്യ രണ്ടാണ്. അതുകൊണ്ട് ഇവിടെ രണ്ടാണ് വരിക. എന്ത് ഡബിൾ ബോണ്ടിന്റെ പൊസിഷൻ സ്ഥാനം. ഇനി ത്രിബന്ധനം വരുന്ന ശാഖകളുടെ ആറ്റത്തിന്റെ സ്ഥാനവില ഒന്നാണ് ഇവിടെ, അപ്പൊ ഒന്ന് വരും. അപ്പൊ പൊതുവായി നമ്മൾ പേരിടും, ഇങ്ങനെ പേരിടണം, പൊസിഷൻ നമ്പർ ഓഫ് ദി ബ്രാഞ്ച് ഹൈഫൺ നെയിം ഓഫ് ദി റാഡിക്കൽ വേർഡ് റൂട്ട് സഫിക്സ്, ഈ രൂപത്തിലാണ് നമ്മൾ പേരിടുക. ഓക്കെ, ഐ യു പി എസ് സി നാം. അപ്പോൾ അതാ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ നോക്കൂ, ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ മീതയിലാണ് ബ്രാഞ്ച്, അഞ്ചാമത്തെ അഞ്ച് കാർബൺ ഉണ്ട്, രണ്ടാമത്തേലാണ് ശാഖ ഉള്ളത്. ഇപ്പൊ ടു മീതൈൽ പെൻറ്റെയിൻ, ഇതിൻ്റെതാണെങ്കിൽ ത്രീ മീതൈൽ പെൻറ്റെയിൻ, ഇതിൻ്റെതാണെങ്കിൽ ത്രീ ഈതൈൽ പെൻറ്റെയിൻ, ഇതിൻ്റെതാണെങ്കിൽ ത്രീ മീതൈൽ പെൻറ്റെയിൻ എന്നാണ് പേര് വരിക. ഓക്കെ, ഇനി ഐ യു പി എസ് സി നാമത്തിൽ നിന്ന് ഘടനാ സമവാക്യത്തിൽ നമുക്ക് ഐ യു പി എസ് സി നാമം തന്നു, ഐ യു പി എസ് സി നെയിം തന്നാൽ അതിൽ നിന്ന് എങ്ങനെ സ്ട്രക്ചർ വരക്കാം. അപ്പോൾ പിറകിൽ നിന്ന് അങ്ങോട്ട് നോക്കാം, പദമൂലം കണ്ടെത്തുക ആദ്യം. ഓക്കെ, പ്രധാന ചെയിൻ എഴുതാം, അത് പ്രധാന ചെയിൻ, മെയിൻ ചെയിൻ നമ്മൾ ആദ്യം വരച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ശാഖയുടെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, ശാഖയെ വരച്ചിട്ട് അവസാനം കാർബണിൻ്റെ ബാലൻസ് നാലാകുന്ന രൂപത്തിൽ ഹൈഡ്രജനെ നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ബ്യൂട്ടി ടു ഈൻ, അപ്പം എന്താണ് ബ്യൂട്ടാണ് ഇവിടെ, ബ്യൂട്ട് എന്ന് പറഞ്ഞാൽ നാല് എന്നാണ്. അപ്പം നാല് കാർബൺ ഉണ്ട്, അപ്പോൾ നാല് കാർബണിൻ്റെ മെയിൻ ചെയിൻ വരയ്ക്കുക. എന്നിട്ട് ടു ഈൻ, ഈ എന്നാണ് ഡബിൾ ബോണ്ട് രണ്ടാമത്തെ കാർബൺ വരണം, അപ്പോൾ രണ്ടാമത്തെ കാർബൺ വരച്ചു. എന്നിട്ട് കാർബണിൻ്റെ ബാലൻസ് പൂർത്തിയാക്കി ഈ രൂപത്തിൽ നമുക്ക് എഴുതാവുന്നതാണ്. അടുത്തത് നമുക്ക് എക്സാമ്പിൾസ് ആണ്, സംയുക്ത ഐ യു പി എസ് നാമം ടു ഫോർ ഡൈ മീഥൈൽ ഹെക്സൈൻ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ഘടനാവാക്യം സ്ട്രക്ചർ ഫോർമുലയാണിത്. ടു ത്രീ ത്രീ ട്രൈ മീഥൈൽ പെൻറ്റെയിൻ്റെത്, അതുപോലെ ത്രീ ത്രീ ഡൈ ഈഥൈൽ പെൻറ്റെയിൻ്റെത്, സ്ട്രക്ചറൽ ഫോർമുല ഈ രൂപത്തിൽ വരച്ച് നമ്മൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് പ്രത്യേകം പറയാനുള്ളത്. അടുത്തത് ഫംഗ്ഷണൽ ഗ്രൂപ്പ്, എന്താണ് ഫംഗ്ഷണൽ ഗ്രൂപ്പ്? ഹൈഡ്രോ കാർബണുകൾ, ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം വരുന്ന ആറ്റങ്ങളോ അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പുകളോ ആണ് ഫംഗ്ഷണൽ ഗ്രൂപ്പ്. ഇവ സംയുക്തത്തിൻ്റെ രാസഭാവം മൊത്തം മാറ്റും, അതെന്ത് ചെയ്യും, നിർണ്ണയിക്കുകയും ചെയ്യും. ഓക്കെ, ദ പ്രസൻസ് ഓഫ് സെർട്ടെയിൻ ആറ്റംസ്, ദ പ്രസൻസ് ഓഫ് സെർട്ടെയിൻ ആറ്റംസ് ഓർ ഗ്രൂപ്പ്സ് ഇമ്പാർട്ട് സെർട്ടെയിൻ ക്യാരക്ടർ പ്രോപ്പർട്ടീസ് ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ്, ദേ ആർ കോൾഡ് ഫംഗ്ഷണൽ ഗ്രൂപ്പ്. അതായത് ഒരു ആറ്റമോ അല്ല ആറ്റം ഗ്രൂപ്പോ ഒരു ഹൈഡ്രജന് പകരം എന്ത് ചെയ്യുക, ഒരു ഹൈഡ്രോ കാർബണിലേക്ക് വരിക, അതെന്ത് ചെയ്യുന്നു, ആ സംയുക്തത്തിൻ്റെ മൊത്തം പ്രോപ്പർട്ടീസിൽ സ്വാധീനിക്കും എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഫംഗ്ഷണൽ ഗ്രൂപ്പ്, ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഏതാവെന്ന് നോക്കിക്കേ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഹാലോ ഗ്രൂപ്പ് ഉണ്ട്, ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ്,
ആൽക്കോക്സി ഗ്രൂപ്പ്, കാർബോക്സിലി ഗ്രൂപ്പ്, ഇതിൽ നിങ്ങളെ എസ്റ്റേഴ്സ് നമ്മൾ അടുത്ത ചാപ്റ്റർ പഠിക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോക്കസ് ഏരിയ ഉള്ളത് ഹൈഡ്രോക്സി ഗ്രൂപ്പ്, ആൽക്കോക്സി ഗ്രൂപ്പാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ബാക്കിയുള്ളത് കൂടി എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി പോവുക. ഓക്കെ, അപ്പോൾ നോക്കാം ഫംഗ്ഷണൽ ഗ്രൂപ്പ്. അതിന് ഐ യു പി എസ് സി നാം കൊടുക്കുന്നത് അതിന് എക്സാമ്പിൾസ്. ഓ എച്ച് ഗ്രൂപ്പ് ഫംഗ്ഷണൽ ഗ്രൂപ്പ് വരുന്നതാണ് ആൽക്കഹോൾസ്. ഓക്കെ, ആൽക്കോക്സി ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് അല്ലേ, സോറി ഹൈഡ്രോക്സി ഗ്രൂപ്പ്. അപ്പം ആൽക്കെയിൻ അതിൽ ഈ ഒഴിവാക്കി ഓൾ ചേർക്കുക. അപ്പോൾ ആൽക്കനോൾ എന്നാണ് പേര് വരിക. ദ മെഥനോള്, പ്രൊപ്പൻ വണ്ണോള്, പ്രൊപ്പൻ ടുവോള്. സി ഒ എച്ച് ആണെങ്കിൽ കാർബോക്സിലിക് ആസിഡാണ്. അപ്പോൾ ആൽക്കെയിൻ അതിന് ഈ ഒഴിവാക്കുക. അപ്പോൾ ഓയിക് ആസിഡ് ചേർക്കുക. അപ്പോൾ ആൽക്കനോയിക് ആസിഡ് എന്നാണ് പേര് വരിക. അതാണ് മെഥനോയിക് ആസിഡ്, പ്രൊപ്പനോയിക് ആസിഡ്. ഇനി ഹാലോ ഗ്രൂപ്പ് ആണെങ്കിൽ ഹാലോ ഗ്രൂപ്പ് പേര് കൊടുക്കുന്ന ആലോ ഗ്രൂപ്പിൻ്റെ സ്ഥാനം ഹൈഫൺ, ആലോ ഗ്രൂപ്പിൻ്റെ പേര് ആൽക്കെയിൻ്റെ പേര്. അപ്പോൾ നോക്കൂ, ഇവിടെ ക്ലോറിൻ ഒന്നാമത്തെ കാർബണിലാണ്, വൺ ക്ലോറോ പ്രൊപ്പെയിൻ. ഇവിടെ ടു ടു ഡൈ ക്ലോറോ ബ്യൂട്ടെയിൻ. അതുപോലെ ആൽക്കോക്സി ഗ്രൂപ്പാണെങ്കിൽ ഈ ഓക്സിജൻ ഗ്രൂപ്പിൻ്റെ ഇരുവശത്തുമുള്ള ആൽക്കൈൻ റാഡിക്കലുകളുടെ നീളം കൂടിയതിന് ആൽക്കെയിൻ ആയിട്ടും നീളം കുറഞ്ഞതിന് ആൽക്കോക്സി ഗ്രൂപ്പായിട്ട് പരിഗണിച്ച് ആൽക്കോക്സി ആൽക്കെയിൻ എന്ന് പേര് കൊടുക്കണം. ഇവിടെ മീഥോക്സി ഈഥെയിൻ എന്നാണ് പേര്, മീഥോക്സി ഈഥെയിൻ. ഇവിടെ ഈഥോക്സി ഈഥെയിൻ, ഇവിടെയോ ഈഥോക്സി പ്രൊപ്പെയിൻ എന്നാണ് ഇതിൻ്റെ പേര് വരിക. ഓക്കെ, അടുത്തത് ഐസോമറിസമാണ്. എന്താണ് ഐസോമറിസം? ഒരേ തന്മാത്രവാക്യമായിരിക്കണം, അല്ലെങ്കിൽ വ്യത്യസ്ത ഭൗതിക രാസഗുണങ്ങളായിരിക്കണം. കൂടിയ സംയുക്തങ്ങളെ ഐസോമറുകൾ എന്ന് വിളിക്കും. ഈ പ്രതിഭാസത്തെ ഐസോമറിസം വിളിക്കും. കോമ്പൗണ്ട്സ് ഹാവിങ് സെയിം മോളിക്കുലർ ഫോർമുല ബട്ട് ഡിഫറെൻറ്റ് കെമിക്കൽ ആൻഡ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആർ കോൾഡ് ഐസോമേഴ്സ്. അതായത് ഒരു ഒരേ മോളിക്കുലർ ഫോർമുല ആയിരിക്കും, പക്ഷേ അവിടെ ഫിസിക്കലും കെമിക്കൽ പ്രോപ്പർട്ടീസൊക്കെ വ്യത്യസ്തത ഉണ്ടായിരിക്കും. ഈ ഫിനോമിനെ വിളിക്കുന്ന പേരാണ് ഐസോമറിസം. നമുക്ക് പഠിക്കാനുള്ളത് ഐസോമറിസം മൂന്ന് ഐസോമറിസമാണ്. ഒന്ന് ചെയിൻ ഐസോമറിസം, ചെയിനിലെ ഘടനയിലെ വ്യത്യാസം ഉണ്ടായിരിക്കും, അതാണ് ചെയിൻ ഐസോമറിസം. എക്സാമ്പിൾസ്, അതിന് രണ്ടെണ്ണത്തിന് മോളിക്കുലർ ഫോർമുല സെയിം ആയിരിക്കണം. C5H12 ആണ് ഇതിൻ്റെ ഈ രണ്ടെണ്ണത്തിൻ്റെയും മോളിക്കുലർ ഫോർമുല, എണ്ണത്തിൻ്റെയും തന്മാത്രവാക്യം. പക്ഷേ അതിന് ചെയിനിൽ വ്യത്യാസമുണ്ട്. ഈ മൂന്നെണ്ണത്തിൻ്റെയും ചെയിനിൽ വ്യത്യാസമുണ്ട്. മൂന്നിൻ്റെയും തന്മാത്രവാക്യം അതായത് മോളിക്കുലർ ഫോർമുല സെയിം ആണ്. അത്തരം ചെയിനിൽ വ്യത്യാസമുണ്ടെങ്കിൽ ചെയിൻ ഐസോമറിസം. പൊഷൻ ഐസോമറിസം പറഞ്ഞാൽ ഫംഗ്ഷണൽ ഗ്രൂപ്പിൻ്റെ പൊഷനിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, അത് പൊഷൻ ഐസോമറിസമാണ്. ഇതായി രണ്ടെണ്ണം നോക്കൂ, ഇവിടെ ഹൈഡ്രോക്സി ഗ്രൂപ്പായ ഒ എച്ച് വന്നിരിക്കുന്നു, പക്ഷേ ആ ഒ എച്ചിൻ്റെ സ്ഥാനം രണ്ടിന് വ്യത്യാസമുണ്ട്. പക്ഷേ രണ്ടിൻ്റെ മോളിക്കുലർ ഫോർമുല സെയിം ആണ്, ഒന്ന് തന്നെയാണ്, C3H7O എച്ച് തന്നെയാണ്. അപ്പോൾ ഇതെന്താണ്? പൊഷൻ ഐസോമറിസമാണ്. ഇവിടെ ക്ലോറിൻ എന്ന് പറയുന്ന ഹാലോ ഗ്രൂപ്പ് വരുന്ന നോക്കൂ, ഇവിടെ ക്ലോറിൻ്റെ സ്ഥാനത്തിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഇതും പൊഷൻ ഐസോമറിസമാണ്. അതിൻ്റെ ഘടനാവാക്യം, സോറി, അതിൻ്റെ മോളിക്കുലർ ഫോർമുല സെയിം ആണ്. ഇതിനടുത്ത് ഫംഗ്ഷണൽ ഐസോമറിസമാണ്. ഫംഗ്ഷൻ ഗ്രൂപ്പിലെ വ്യത്യാസം, ഫംഗ്ഷൻ ഗ്രൂപ്പിലായിരിക്കും വ്യത്യാസം, എന്നാൽ മോളിക്കുലർ ഫോർമുല ഒന്നും സെയിം ആയിരിക്കും, ഒന്ന് തന്നെയായിരിക്കണം. ആൽക്കഹോളും ഈതറും വരുന്നത്, ആൽക്കോക്സി ഗ്രൂപ്പും ഹൈഡ്രോക്സി ഗ്രൂപ്പും പറഞ്ഞില്ലേ. അതായത് ഇവിടെ നോക്കൂ, ഇവിടെ ഓ എച്ച് ഫംഗ്ഷൻ ഗ്രൂപ്പായി വരുന്നു, ഇവിടെ ഈതർ ഗ്രൂപ്പാണ് വരുന്നത്, ആൽക്കോക്സി ഗ്രൂപ്പ് ഈതേഴ്സ്. അപ്പോൾ ഇതിൻ്റെ മോളിക്കുലർ ഫോർമുല രണ്ടും സെയിമാണ്, പക്ഷേ ഫംഗ്ഷൻ ഗ്രൂപ്പ് തന്നെ മാറി. അപ്പോൾ ഇത്തരം ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ഫംഗ്ഷണൽ ഐസോമേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിക്സ്ത് ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോന്നും എന്താണ് വ്യത്യാസമെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി തന്നെ പോവുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ്, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവിഷൻ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. ഇനി ലാസ്റ്റ് ചാപ്റ്റർ, കെമിക്കൽ റിയാക്ഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ്, ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ. അതിൽ നമുക്ക് അഞ്ച് കെമിക്കൽ റിയാക്ഷൻസ് മാത്രമാണ് ഫോക്കസ് ഏരിയയിൽ പഠിക്കാനുള്ളത്, അത് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് ചാനലിൽ പോയി കാണാവുന്നതാണ്. ഇനി അതിൽ പഠിക്കാനുള്ള ഒന്നാമത്തത് നമുക്ക് പഠിക്കുക സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, അതായത് ആദേശ രാസപ്രവർത്തനം. രണ്ടാമത്തത് നമുക്ക് പഠിക്കുക അഡീഷൻ റിയാക്ഷൻ പഠിക്കാണ്ട്, പോളിമറൈസേഷൻ, അതുപോലെ തന്നെ കമ്പഷൻ, ജ്വലനം, അതുപോലെ തന്നെ താപീയ വിഘടനം, തെർമൽ ക്രാക്കിംഗ്. ഈ അഞ്ച് റിയാക്ഷനാണ് പഠിക്കാനുള്ളത്. ഇതിൽ ഞാൻ അതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് സിംഗിൾ ബോണ്ട് മാത്രം വരുന്നതിന് ആദ്യം പഠിക്കുന്നു, അടുത്ത ഡബിൾ ബോണ്ട് വരുന്ന കെമിക്കൽ റിയാക്ഷൻ പഠിക്കുന്നു, പിന്നെ ട്രിപ്പിൾ ബോണ്ട് വരുന്നതിന് മാത്രം പഠിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് സിംഗിൾ ബോണ്ട് മാത്രം വരുന്നതിലാണ് ആദേശ രാസപ്രവർത്തനം സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. ഓക്കെ, അത് സിംഗിൾ ബോണ്ട് വരുന്ന കോമ്പൗണ്ട്സ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഒരു സംയുക്തത്തിലെ ഒരു ആറ്റത്തെ മാറ്റി അതിൻ്റെ സ്ഥാനത്തേക്ക് മറ്റൊരു ആറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്നു ചേരുന്ന രാസപ്രവർത്തനങ്ങളെയാണ് എന്ത് വിളിക്കുക, ആദേശ രാസപ്രവർത്തനം. എ റിയാക്ഷൻ ഇൻ വിച്ച് അൻ ആറ്റം ഓർ ആറ്റം ഗ്രൂപ്പ് ഓഫ് കോമ്പൗണ്ട്സ് ഈസ് റീപ്ലേസ്ഡ് ബൈ അനദർ ആറ്റം ഓർ എ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഈസ് കോൾഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. നമുക്കറിയില്ലേ, ഒരു പന്തുകളി കളിക്കുമ്പോൾ ആ പന്തുകളിയിൽ ഒരാൾക്ക് എന്ത് ചെയ്യുന്നു, പരിക്ക് പറ്റി, അയാളെ മാറ്റി മറ്റൊരാളെ ഇറക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതേ പണി തന്നെയാണ് ഇവിടെ നടക്കുന്നത്, സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. അത് ഓർത്താൽ മതി. എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നു, റിയാക്ഷൻസ് ഓഫ് മീഥെയിൻ വിത്ത് ക്ലോറിൻ ഇൻ ദ പ്രസൻസ് ഓഫ് സൺലൈറ്റ്. മീഥെയിൻ ക്ലോറിനുമായുള്ള രാസപ്രവർത്തനം നോക്കൂ, ഇതാണ് മീഥെയിൻ.
സി എച്ച് ഫോർ. ഓക്കെ, അതിനെ സ്ട്രക്ചറൽ ഫോർമുലയാണ്. അത് ക്ലോറിൻ സി എൽ ടുമായി റിയാക്ഷൻ നടക്കുമ്പോൾ ഇവിടെ ഒരു ഹൈഡ്രജൻ്റെ ഹൈഡ്രജനെ മാറ്റി ആ സ്ഥാനത്തേക്ക് ക്ലോറിൻ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, സ്റ്റേജ് ഒന്നിൽ ഈ ക്ലോറിൻ അവിടെ വന്നുകൊണ്ട് അതെന്തായി മാറുന്നു, സി എച്ച് ത്രീ സി എൽ ആയി മാറും, പ്ലസ് എച്ച് സി എൽ. ബാക്കിയുള്ള ഹൈഡ്രജനും ക്ലോറിനും കൂടി ചേർന്ന് മാറിയ ഹൈഡ്രജനും ക്ലോറിനും കൂടി ചേർന്ന് കൊണ്ട് എച്ച് സി എൽ ആയി മാറി. അപ്പോൾ ഇതാണ് നമ്മൾ പന്തലി ഗ്രൗണ്ട് എന്ന് വിചാരിക്കുക. അതുപോലെ ഇത് എന്താണ്, അതിൻ്റെ ഗാലറിയാണ് ക്ലോറിൻ ഉള്ളത്. അപ്പം എന്ത് ചെയ്യുന്നു, ഹൈഡ്രജന് പരിക്ക് പറ്റി, ഹൈഡ്രജൻ ഗാലറിക്ക് പോയി, ഗാലറിയിൽ നിന്ന് ക്ലോറിൻ എന്ത് ചെയ്തു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ആ രൂപത്തിൽ ഇപ്പോൾ ഇതിൽ ഗ്രൗണ്ടിൽ ആരാ ഉള്ളത്, ഈ മൂന്ന് ഹൈഡ്രജനും കാർബണും ക്ലോറിനും. ആ പരിക്ക് പറ്റിയ ഹൈഡ്രജൻ ഈ ഗാലറിയിലുള്ള ക്ലോറിനുമായി കൂടി ചെന്ന് എച്ച് സി എൽ ആയി ഫോം ചെയ്തെന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ പേരെന്താ, ഇതിൻ്റെ പേര് ക്ലോറോമീഥേൻ എന്നായിരിക്കും. സി എച്ച് ത്രീ സി എൽ ക്ലോറോമീഥേൻ. ഓക്കെ, വീണ്ടും ഈ ക്ലോറോമീഥേൻ വീണ്ടും ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്താൽ എന്ത് ചെയ്യും, അടുത്ത ഹൈഡ്രജൻ പരിക്ക് പറ്റും, അതും ഗാലറിയിലേക്ക് പോകും. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവിടെ ഡൈ ക്ലോറോമീഥേൻ ഉണ്ടാകും. വീണ്ടും ക്ലോറോമൈ അടുത്ത ഘട്ടത്തിൽ എന്ത് കൂടി ചേരുമ്പോൾ ട്രൈ ക്ലോറോമീഥേനെ മാറും. അതാണ് ക്ലോറോഫോം എന്ന് വിളിക്കുന്നത്, ട്രൈ ക്ലോറോമീഥേൻ. അപ്പോൾ മൂന്ന് ക്ലോറിൻ ആകും, വീണ്ടും ഹൈഡ്രജന് അവിടുന്ന് റീപ്ലേസ് ചെയ്യും. അതാണ് എൻ്റെ സബ്സ്റ്റിഷൻ റിയാക്ഷൻ. വീണ്ടും ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്താലോ, അങ്ങനെ എന്ത് ചെയ്യുന്നു, ടെട്രാക്ലോറോമീഥേൻ ഫോം ചെയ്യുന്നു. അതായത് കാർബൺ ടെട്രാക്ലോറൈഡ് ടെട്രാക്ലോറോമീഥേൻ ഫോം ചെയ്യും, സി സി എൽ ഫോർ അവസാനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷന് എക്സാമ്പിൾ. അപ്പോൾ ഈഥേൻ ക്ലോറിനുമായി രാസപ്രവർത്തനം, ഈഥേനുമായിട്ട് സബ്സ്റ്റിറ്റ്യൻ റിയാക്ഷൻ നടക്കുമ്പോഴോ ഈ ഘട്ടങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നത് മനസ്സിലാക്കാം. അങ്ങനെ ആറ് ഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഏത് ഈഥേൻ്റെ കേസിൽ ആറ് ഘട്ടം ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഇതും സബ്സ്റ്റിറ്റ്യൻ റിയാക്ഷൻ ആദേശ രാസപ്രവർത്തനത്തിന് എക്സാമ്പിളാണ്. അടുത്തത് സിംഗിൾ ബോണ്ട് വരുന്ന കേസ് മാത്രം പറഞ്ഞു, കമ്പഷൻ ജ്വലനം, ജ്വലനത്തിൻ്റെ കേസ് പറഞ്ഞു ജ്വലനം. അപ്പോൾ എന്താണ് ജ്വലനം, ഹൈഡ്രോ കാർബണുകളുടെ കമ്പഷൻ. ജ്വലനം എന്ന് പറഞ്ഞാൽ ഏതൊരു ഹൈഡ്രോ കാർബൺ കത്തുമ്പോഴും ഓക്സിജനുമായുള്ള പ്രവർത്തനമാണല്ലോ കമ്പഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കാർബൺ ഡയോക്സൈഡും ജലവും താപവും പ്രകാശമൊക്കെ ഉണ്ടാകും. കമ്പഷൻ എന്താ, വെൻ ഹൈഡ്രോ കാർബൺ ബേൺസ് ദേ കമ്പൈൻ വിത്ത് ഓക്സിജൻ ഇൻ ദ എയർ ആൻഡ് ടു ഫോം കാർബൺ ഡയോക്സൈഡ് ആൻഡ് വാട്ടർ അലോങ് വിത്ത് ദ ഹീറ്റ് ആൻഡ് ലൈറ്റ്, ദിസ് പ്രോസസ് ഈസ് കോൾഡ് കമ്പഷൻ. അതിനെയാണ് കമ്പഷൻ വിളിക്കുക. അപ്പോൾ സി എച്ച് ഫോർ പ്ലസ് ടു ഓ ടു ഗിവ്സ് കാർബൺ ഡയോക്സൈഡ് വാട്ടർ പ്ലസ് ഹീറ്റ് ആൻഡ് ലൈറ്റ്. ഇവിടെ അതുപോലെ തന്നെ ബ്യൂട്ടെയിനിൻ്റെത് എൽ പി ജിയിൽ അടങ്ങിയിരിക്കുന്ന ബ്യൂട്ടെയിൻ, അതിൻ്റെ കമ്പഷൻ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ടു സി ഫോർ എച്ച് ടെൻ ട്വൽവ് ഒ ടു എയ്റ്റ് സി ഒ ടു ടെൻ എച്ച് ടു ഒ ഗീവ്സ് ഹീറ്റ് ആൻഡ് ലൈറ്റ്. അപ്പോൾ ഇത് ഏതാണുള്ള പൊതു സമവാക്യമാണ് ഈ കൊടുത്തിരിക്കുന്നത്, നമുക്ക് കമ്പഷൻ്റെ പൊതു സമവാക്യം സി എൻ എച്ച് ടു എൻ പ്ലസ് ടു പ്ലസ് ത്രീ എൻ പ്ലസ് വൺ ബൈ ടു ഒ ടു എൻ സി ഒ ടു പ്ലസ് എൻ പ്ലസ് വൺ സി ടു ഒ. ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് ഏതിൻ്റെയും ഈ ബ്യൂട്ടൈൻ്റെ ഇതുപോലെ ഏതിൻ്റെയും നമുക്ക് ബാലൻസ് ആക്കി എഴുതാൻ സാധിക്കും. അടുത്തത് നമുക്ക് താപീയ വിഘടനമാണ്, അതായത് തെർമൽ ക്രാക്കിംഗ്. തന്മാത്രഭാരം കൂടിയ ആൽക്കേനികൾ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ വിഘടിച്ച് തന്മാത്രഭാരം കുറഞ്ഞ ഹൈഡ്രോ കാർബണുകളായി മാറുന്നു. അതിനാണ് തെർമൽ ക്രാക്കിംഗ് എന്ന് വിളിക്കുക. തെർമൽ ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താ, സം ഹൈഡ്രോ കാർബൺസ് വിത്ത് ഹയർ മോളിക്കുലാർ മാസ് വെൻ ഹീറ്റഡ് ഇൻ ആബ്സെൻസ് ഓഫ് എയർ അണ്ടർഗോ ഡീകമ്പോഷൻ ടു ഫോം ഹൈഡ്രോ കാർബൺ വിത്ത് ലോവർ മോളിക്കുലാർ മാസ്, ദിസ് പ്രോസസ് ഈസ് കോൾഡ് തെർമൽ ക്രാക്കിംഗ്. ഉണ്ടാകുന്ന ഉൽപ്പന്നത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, തെർമോക്രാക്കിംഗ് ഡിപ്പെൻഡ്സ് ഓൺ ഒന്ന് ഹൈഡ്രോ കാർബണിൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് തെർമോക്രാക്കിംഗ് നടക്കുക. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ തെർമോക്രാക്കിംഗ് നടക്കാൻ പറ്റില്ല. നാച്ചർ ഓഫ് ദി ഹൈഡ്രോ കാർബൺ, അതുപോലെ ടെമ്പറേച്ചർ, പ്രഷർ, ഇതിനെയൊക്കെ സ്വാധീനിച്ചുകൊണ്ടാണ് എവിടെയാണ് ക്രാക്ക് സംഭവിക്കേണ്ടത്, തെർമോക്രാക്കിംഗ് സംഭവിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണം പറയുകയാണ്, പ്രൊപ്പൈൻ തെർമോക്രാക്കിംഗ് നടക്കുമ്പോൾ ഈ ഡീനും മീഥേനും ഉണ്ടാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ അതിന് പ്രൊഡക്റ്റിലുണ്ടായിരിക്കും, ഒരു സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ ഉണ്ടായിരിക്കും. ഒന്ന് അപൂരിതമായിരിക്കും, ഒന്ന് പൂരിതമായിരിക്കും. ഹെപ്റ്റീൻ അങ്ങനെ തന്നെ, ബ്യൂട്ടെയിനും പ്രൊപ്പീനും. ഒന്ന് നോക്കൂ, ഇവിടെ ബ്യൂട്ടെയിൻ എന്താണ്, സിംഗിൾ ബോണ്ടാണ്, പ്രൊപ്പീൻ ഡബിൾ ബോണ്ടാണ്. അപ്പോൾ ഉണ്ടാകുന്ന പ്രൊഡക്ട്സുകൾ ഒന്ന് സിംഗിൾ ബോണ്ട് മാത്രമുള്ളതും മറ്റത് എന്തായിരിക്കും, സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ, അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണോ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി വെൻ സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് ആർ സബ്ജക്ട് ടു തെർമോ ക്രാക്കിംഗ്, തെർമോ ക്രാക്കിങ്ങിനെ വിധേയമാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബോത്ത് സാച്ചുറേറ്റഡ് ആൻഡ് അൺസാച്ചുറേറ്റഡ് കാർബൺസ് രണ്ടും ഫോം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇനി പ്ലാസ്റ്റിക് വേസ്റ്റ്, ഇതിന് അപ്ലിക്കേഷനാണ് പറയുന്നത്, പ്ലാസ്റ്റിക് വേസ്റ്റ് വിച്ച് ആർ പോളിമേഴ്സ്, ആ പോളിമേഴ്സ് ആണ് അല്ലേ, പ്ലാസ്റ്റിക് വേസ്റ്റ് അല്ല, അവ കൺവേർട്ട് ചെയ്യുന്നു, സിംപിൾ മോളിക്യൂൾസായി കൺവേർട്ട് ചെയ്യും തെർമോക്രാക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇതിനെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അതിനാണ് തെർമോക്രാക്കിങ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. അടുത്തതാണ് ദിബന്ധനമുള്ള രാസപ്രവർത്തനം, ആൽക്കീനുകൾ വരുന്നത് ദിബന്ധനം, അതാണ് അഡീഷൻ റിയാക്ഷൻ, അഡീഷൻ രാസപ്രവർത്തനം. അപൂരിത ഓർഗാനിക് സംയുക്തങ്ങൾ മറ്റു ചില തന്മാത്രമായി ചേർന്ന് പൂരിത സംയുക്തങ്ങളായി മാറുന്ന പ്രവർത്തനമാണ്
ഏത് ഒരു ഉൽപ്പന്നം മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ റിയാക്ഷൻ ഓഫ് അൺസാച്ചുറേറ്റഡ് ഓർഗാനിക് കോമ്പൗണ്ട്സ് വിത്ത് ഡബിൾ ബോണ്ട് ഓർ ട്രിപ്പിൾ ബോണ്ട് റിയാക്ട് വിത്ത് അതർ മോളിക്യൂൾസ് ഫോം സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആർ കോൾഡ് അഡിഷൻ റിയാക്ഷൻ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ഉള്ള കോമ്പൗണ്ട്സ് എന്ത് ചെയ്യുന്നു സിമ്പിളായിട്ട് മോളിക്യൂൾസുമായി കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും സിംഗിൾ ബോണ്ട് മാത്രമുള്ള കോമ്പൗണ്ട് ഫോം ചെയ്യും സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ ഫോം ചെയ്യും അതിനെയാണ് എന്ന് വിളിക്കുന്നത് നമ്മൾ എന്ന് വിളിക്കുക അഡീഷൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത് ഓക്കെ അപ്പോൾ എക്സാമ്പിൾ ഇതാ കൊടുത്തിരിക്കുന്നത് അഡീഷൻ രാസപ്രവർത്തനം ഹൈഡ്രജൻ്റെ അഡീഷൻ നോക്കൂ ഏതുമായിട്ട് അഭികാരങ്ങൾ ആരൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കുക നമ്മുടെ ഇഥീനുമായിട്ട് റിയാക്ട് ചെയ്യുന്നു ഇഥീനുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് അവിടേക്ക് ഹൈഡ്രജനെ ആഡ് ചെയ്യുകയാണ് അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഏതാണ് ഉൽപ്പന്നങ്ങൾ ഇഥെയിനാണ് ലഭിക്കുന്നത് ഇഥെയിൻ ലഭിക്കുന്നു ഇവിടെ കേസിൽ പ്രൊപ്പൈൻ ലഭിക്കുന്നു ഇവിടെ ഇഥെയിനും ഇവിടെ പ്രൊപ്പൈനും നമുക്ക് പ്രൊഡക്റ്റായി ലഭിക്കുന്നു ഇനി ക്ലോറിൻ്റെ അഡീഷൻ നോക്കുക ക്ലോറിൻ നോക്കൂ ഈ രൂപത്തിൽ ക്ലോറിൻ ആഡ് ചെയ്യുമ്പോൾ അവിടെ നോക്കുക നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് 1,2-ഡൈക്ലോറോ ഇഥെയിനാണ് ഇവിടെയോ 1,2-ഡൈക്ലോറോ പ്രൊപ്പൈനാണ് അപ്പോൾ ഇവിടെ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ആ രണ്ട് ഭാഗത്തും ക്ലോറിനെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് എച്ച് സി എല്ലിൻ്റെ അഡീഷൻ നോക്കുക ഒരു ഭാഗത്ത് ഹൈഡ്രജനെ മറ്റു ഭാഗത്ത് ക്ലോറിനെ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് നമ്മൾ ആഡ് ചെയ്യുന്നു അപ്പോൾ 1-ക്ലോറോ ഇഥെയിനാണ് നമുക്ക് ലഭിക്കുന്ന പ്രൊഡക്റ്റ് ഇനി ഹൈഡ്രജൻ ബ്രോമൈഡ് ആണെങ്കിൽ ഒരു ഭാഗത്ത് ഹൈഡ്രജനെ മറ്റു ഭാഗത്ത് ബ്രോമിനെയും ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് നമ്മൾ ആഡ് ചെയ്യുന്നു അപ്പോൾ 2-ബ്രോമോ ബ്യൂട്ടെയും കിട്ടുന്നു അതാണ് അതിൻ്റെ പ്രൊഡക്റ്റ് ഈ രൂപത്തിലാണ് നമ്മൾ അഡീഷൻ റിയാക്ഷൻ മനസ്സിലാക്കേണ്ടത് ഇനി അടുത്തതാണ് പോളിമറൈസേഷൻ ലഘുവായ അനേക തന്മാത്രകൾ അനുകൂല സാഹചര്യത്തിൽ ഒന്നിച്ചേർന്ന് സങ്കീർണമായ വലിയ തന്മാത്ര ഉണ്ടാകുന്ന പ്രവർത്തനമാണ് പോളിമറൈസേഷൻ ലഘു തന്മാത്രയെ നമ്മൾ മോണോമർ എന്ന് വിളിക്കും അപ്പോൾ പോളിമറൈസേഷൻ എന്താ പോളിമറൈസേഷൻ ഈസ് എ പ്രോസസ് ഇൻ വിച്ച് എ ലാർജ് നമ്പർ ഓഫ് സിമ്പിൾ മോളിക്യൂൾസ് കമ്പൈൻ അണ്ടർ സൂട്ടബിൾ കണ്ടീഷൻ ടു ഫോം കോംപ്ലക്സ് മോളിക്യൂൾ ദ പ്രൊഡക്റ്റ് മോളിക്യൂൾസ് ആർ കോൾഡ് പോളിമേഴ്സ് അങ്ങനെ ഉണ്ടാകുന്ന പ്രൊഡക്റ്റിനെ പോളിമർ എന്ന് വിളിക്കും ആ സിമ്പിൾ മോളിക്യൂളിനെ നമ്മൾ മോണോമർ എന്ന് വിളിക്കും അപ്പോൾ ഈഥീനാണ് ഇവിടുത്തെ മോണോമറെങ്കിൽ ആ ഈഥീന് പോളിമറൈസേഷൻ വിധേയമായാൽ നമുക്ക് ലഭിക്കുന്നതാണ് പോളിത്തീൻ ഇനി വിനൈൽ ക്ലോറൈഡാണ് നമുക്ക് പോളിമറെങ്കിൽ അതിൻ്റെ മോണോമറെങ്കിൽ അത് നമുക്ക് ലഭിക്കുന്ന പോളിമറാണ് പോളിവിനൈൽ ക്ലോറൈഡ് ടെട്രാഫ്ലൂറോ ഈഥീൻ ആണെങ്കിൽ പോളി ടെട്രാഫ്ലൂറോ ഈഥീൻ ടെഫ്ലോൺ നമുക്ക് ലഭിക്കും ഇതാണ് ഇതിന് എക്സാമ്പിൾസ് ഓക്കെ ഇനി പോളിമറോട് മോണോമറുകളും അതിൻ്റെ ഉപയോഗം പഠിക്കണം മോണോമർ വിനൈൽ ക്ലോറൈഡ് പോളിമർ പോളിവിനൈൽ ക്ലോറൈഡ് PVC എന്തിനാ ഉപയോഗിക്കുക പൈപ്പ് വാതിൽ ജനലുകൾ മുതലായുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു ഈഥീൻ പോളിത്തീൻ പാക്കിംഗ് കവറുകൾ കാരിയർ ബാഗുകൾ ഐസോപ്രീൻ പ്രകൃതിദത്ത റബ്ബർ പോളി ഐസോപ്രീൻ ആണ് വാഹനങ്ങളുടെ ടയർ ട്യൂബുകൾ മാറ്റുകളൊക്കെ നിർമ്മാണത്തിന് ടെട്രാഫ്ലൂറോ ഈഥീൻ ടെട്രാഫ്ലൂറോ ഈഥീൻ എന്താ ടെട്രാഫ്ലൂറോ ടെഫ്ലോൺ ഉപയോഗിക്കാൻ പോളി ടെട്രാഫ്ലൂറോ ടെഫ്ലോൺ ഉപയോഗിക്കാൻ നോൺ സ്റ്റിക്ക് പാചക പാത്രങ്ങളുടെ ആവരണമായി ഉണ്ടാക്കാൻ എന്ത് ചെയ്യുന്നു ടെഫ്ലോൺ യൂസ് ചെയ്യുന്നു ഓക്കെ അടുത്തത് ആൽക്കൈൻ ട്രിപ്പിൾ ബോണ്ട് വരുന്നതും ഇതാണ് അഡീഷൻ റിയാക്ഷനിൽ മാത്രമാണ് അഡീഷൻ രാസപ്രവർത്തനം ഹൈഡ്രജൻ H2 അഡീഷൻ നോക്കൂ ട്രിപ്പിൾ ബോണ്ട് ഈഥൈന് അപൂരിതമാണ് ഹൈഡ്രജനുമായി കൂടി ചേരുമ്പോൾ ആ ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ഡബിൾ ബോണ്ടായി വീണ്ടും ഹൈഡ്രജൻ ആഡ് ചെയ്യുമ്പോൾ അത് സിംഗിൾ ബോണ്ടായി ഈഥെയിൻ പൂരിതം സാച്ചുറേറ്റഡ് അൺസാച്ചുറേറ്റഡ് സാച്ചുറേറ്റഡ് ആയി മാറി ഇതും എന്തിനാണ് അഡീഷൻ റിയാക്ഷന് എക്സാമ്പിൾസ് ആണ് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്റർ പഠിക്കാനുള്ളത് അപ്പോൾ കൂട്ടുകാരെ നമ്മുടെ ഈ എല്ലാ ഫോക്കസ് ഏരിയയുടെ മുഴുവൻ ഭാഗവും നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ് അപ്പോൾ എക്സാമ്പിൾസ് പഠിക്കുക ലാസ്റ്റ് ചാപ്റ്ററിൻ്റെ എക്സാമ്പിൾസ് പഠിക്കുക അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെ എക്സാമ്പിൾസുകളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ റിയാക്റ്റൻസും പ്രൊഡക്ട്സും മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചാൽ മാച്ച് ദ ഫോളോയിങ് ഒക്കെ ചോദിക്കാം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ മാച്ച് ദ ഫോളോയിങ് ഒക്കെ നോക്കുക ആ രൂപത്തിൽ നമ്മൾ ഈ 5 റിയാക്ഷനും പഠിച്ചു വെക്കണം അപ്പോൾ ഏതൊക്കെയാണ് റിയാക്ഷൻ 1 സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ 2 അഡീഷൻ റിയാക്ഷൻ പോളിമറൈസേഷൻ കമ്പഷൻ അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്ന തെർമൽ ക്രാക്കിങ് താപീയ വിഘടനം ആദേശ രാസപ്രവർത്തനം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വ്യക്തമായിട്ട് പഠിച്ചുകൊണ്ട് SLC കെമിസ്ട്രിയിൽ ഫുൾ A+ വാങ്ങണം എന്നുള്ള ലക്ഷ്യം നിങ്ങളിൽ വേണം അതിനെ ശ്രദ്ധിച്ച് പഠിക്കുക മനസ്സിലാക്കുക നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് അവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യട്ടെ എല്ലാവർക്കും കെമിസ്ട്രിയിൽ A+ എന്ന് പറയുന്ന ലക്ഷ്യം അവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എല്ലാവർക്കും ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യുന്നു നല്ല ഭാവി നേരുന്നു നമ്മുടെ റിവിഷൻ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ് ഓക്കെ അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇന്ന് കാണുന്നവരും ഇനി വരും ദിവസങ്ങളിൽ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഈ ചാനലിനെ ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ബൈ ബൈ